ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിൽ കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി മൂകം കരോതി വാചാലം പങ്കും ലംഘേതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം. ജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഗണ രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനി. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാസിന്ധിഭ്യേവ ച പതിനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജയ ഗുരുദേവ് ജാനന്ദ ഗോടി വൈഷ്ണവ ഭക്തർക്ക് ജയ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളിന്ന് രണ്ടാമത്തെ ശ്ലോകല്ലേ, ആരും ചെയ്യാൻ പറ്റുന്ന ഒരു വീഡിയോ ഓൺ ചെയ്യാം. ഹരേ കൃഷ്ണ. നമുക്ക് രണ്ടാമത്തെ ശ്ലോകമാണ്. ഈശവാസുപനിഷത്ത് രണ്ടാമത്തെ ശ്ലോകം. കുർവന്നേഹ ഏവ കർമാണി ജിജീവീഷതം സമാ ഏവം ത്വയി അന്യത്വം ഇദോ ആസ്തി ന കർമ്മം ലിബ്യതേ നരേ. ഈ വിധത്തിൽ പ്രവൃത്തി തുടരുന്ന ഒരുവൻ നൂറുകണക്കിന് വർഷം ജീവിക്കാൻ ആഗ്രഹിച്ചേക്കാം. കാരണം ഇത്തരം പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ കർമ്മബന്ധനങ്ങളിൽ നിന്ന് തളയ്ക്കുന്നില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ മറ്റൊരു വഴിയുമില്ല. ഇത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ വിധത്തിൽ പ്രവൃത്തി തുടരുന്ന ഒരുവൻ എന്ന് പറയുമ്പോൾ ആദ്യത്തെ മന്ത്രത്തിന്റെ നമ്മൾ മന്ത്രമാണ് പഠിക്കുന്നത്. അപ്പൊ നമ്മൾ മന്ത്രം എന്ന് പറയുമ്പോൾ നമുക്കറിയാം അല്ലെ, മനനം ചെയ്യുന്നത്. മനനം മനസ്സിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നതിനാണ് മനനം, അതിനാണ് മന്ത്രം. അപ്പൊ മന്ത്രം ശ്ലോകം തമ്മിൽ വ്യത്യാസമുണ്ട്. ഇത് മന്ത്രങ്ങളാണ്. അപ്പൊ ആദ്യത്തെ ഒന്നാം മന്ത്രത്തില് മനനം ത്രായതേ നിത്യ മന്ത്രം എന്നാണ് പറഞ്ഞത്. അപ്പൊ മനനം ചെയ്യാനുള്ളതാണ് മന്ത്രം. അപ്പൊ ഇതിൽ ആദ്യത്തെ ശ്ലോകത്തിൽ നമ്മൾ പഠിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാതും ഈശ്വരനിലാണെന്നുള്ള, എല്ലാതും ഈശ്വര സർവചരാചരങ്ങളും ഈശ്വരന്റെ ഉടമസ്ഥയിലാണെന്നല്ലേ. അത് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. നമുക്ക് അർഹിക്കുന്നത് മാത്രമേ
നമ്മൾ എടുക്കാവൂ എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ കണ്ടിന്യൂഷൻ വരുന്ന രണ്ടാമത്തെ ശ്ലോകത്തിൽ, രണ്ടാമത്തെ മന്ത്രത്തിൽ വരുമ്പോ എന്താണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ അവൻ ജീവിക്കുകയാണെങ്കിൽ, അതായത് എനിക്ക് അർഹിച്ചത് മാത്രം ഞാൻ ഉപയോഗിച്ച് ജീവിക്കുകയാണെങ്കിൽ അവന് 100 വർഷം ജീവിക്കാൻ ആഗ്രഹിക്കാം. കാരണം പിന്നെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ സമൃദ്ധിക്ക് മാത്രമായിരിക്കും അവന്റെ ജീവിതം മാറ്റിവെക്കുന്നത്. അപ്പൊ അവന് 100, 10,000, ലക്ഷം, കാരണം ഭഗവാൻ എത്രയും കാലം നമ്മൾ സേവിക്കാൻ അവസരം കിട്ടും അവൻ വിടില്ല. അതിന് 100 വർഷം, അല്ലാണ്ട് സാധാരണ ഒരു മനുഷ്യനെ പോലെ എന്നുള്ള രീതിയല്ല അത്. അപ്പൊ പിന്നെ വേറെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊരു മനുഷ്യനും മരണത്തിന് പേടിയുണ്ട്. അപ്പൊ 2 കാര്യങ്ങളും നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പൊ ഈ വിധത്തിൽ പ്രവർത്തിത്തോടെ അത് പറഞ്ഞു ഞാൻ. അപ്പൊ 3 തരം പ്രവർത്തനങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിലെ. ഒന്ന് കർമ്മം, വേദങ്ങൾ നിർദ്ദേശിക്കപ്പെടുന്ന നിർദ്ദിഷ്ട കർത്തവ്യങ്ങൾക്കനുസൃതമായിട്ടുള്ള പ്രവൃത്തി. കർമ്മം, സാധാരണ രീതിയിൽ കർമ്മം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ പറഞ്ഞത് വേദങ്ങളിൽ നിർദ്ദേശിക്കപ്പെടുന്ന നിർദ്ദിഷ്ട കർത്തവ്യങ്ങൾ. ചില സംസ്കാരം നമ്മൾ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മള് ജനനത്തില് ചില ചടങ്ങുകളുണ്ട്, മരണത്തിൽ ചടങ്ങുകളുണ്ട്, അങ്ങനെ ജീവിതത്തിൽ മുഴുവനും പലതര കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ട്. അത് മുഴുവൻ ഇപ്പൊ നമുക്കറിയാത്തത്, നമുക്ക് അതിനെപ്പറ്റി അറിയില്ല. പക്ഷെ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ട് ചില കാര്യങ്ങൾ കണക്ട് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ ശരിക്കും പറഞ്ഞാൽ വേദങ്ങൾ അനുസരിച്ചുള്ള കാര്യങ്ങൾ, അതിനനുസരിച്ച് കർത്തവ്യങ്ങൾ നിർദ്ദേശിക്കുന്നവരെയാണ് കർമ്മം എന്ന് പറയുന്നത്. അപ്പൊ ജീവിത ശ്രേണിയിൽ വളരെ താഴ്ന്ന് വർത്തിക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് ബൗദ്ധിശല ഏർപ്പെടാനോ ബലോദിഷ്ട കർമ്മങ്ങളിൽ അവസാനിപ്പിക്കണമെന്നോ കഴിയണമെന്നില്ല. അപ്പൊ 2 കാര്യം ഇതിൽ കൂടി പറയുന്നത്, നമ്മൾ താഴ്ന്ന ലെവലിലാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഭക്തിയുത സേവനത്തിൽ ചെയ്യാൻ പെട്ടെന്ന് പറ്റുന്നു വരില്ല. രണ്ടാമതെന്ന് പറഞ്ഞത്, നമുക്ക് ആഗ്രഹങ്ങൾ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാനും പറ്റില്ല. ഈ 2 കാര്യമാണ് നമുക്ക് വരാം. ഒന്ന്, നമ്മള് എന്താണ് പെട്ടെന്ന് ഭക്തിയുത സേവനത്തിലേക്ക് എടുത്തു ചാടാൻ പറ്റില്ല. ഭക്തിയുത സേവനം എന്ന് പറയുമ്പോൾ നമുക്ക് ഭക്തി എല്ലാവർക്കും ഉണ്ട്, അതല്ല, അതിന്റെ സ്റ്റെപ്പുകളിലേക്ക് നമുക്ക് ഉയരാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. 2 എന്ന് പറയുന്നത്, നമുക്ക് ഭൗതിക ആഗ്രഹങ്ങൾ പെട്ടെന്ന് നമുക്ക് നിർത്താനും കഴിയില്ല. ഇതാണ്. പക്ഷെ ശരിക്കും അത് കാരണം കൊണ്ടാണ് വർണ്ണാശ്രമ ധർമ്മങ്ങൾ ഉള്ളത്, നമ്മളെ പടിപടിയായി ഉയർത്തിക്കൊണ്ടുപോവാ. അപ്പൊ അത് ശരിക്കും നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ്, ഈ താഴ്ന്ന ലെവലിൽ നിന്നും ഉയർന്ന ലെവലിലേക്ക് നമുക്ക് ഉയരാൻ കഴിയും. അതിനു വേണ്ടിയാണ് വർണ്ണാശ്രമ ധർമ്മം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തന്നെയാണ് കർമ്മബന്ധനം. നമ്മൾ കർമ്മങ്ങൾ ബന്ധനായിക്കൊണ്ടിരിക്കുകയാണ്. അതെന്താ പറഞ്ഞ, ജീവസത്വങ്ങൾക്ക് നൈസർഗികമായ അനുസരങ്ങളാണ്. എന്നാൽ ഭൗതിക ജീവിതവുമായി ബന്ധം കാരണം വീണ്ടും വീണ്ടും ശരീരങ്ങൾ മാറേണ്ടി വരുന്നു. അത് നമുക്കറിയാം. നമ്മൾ ആത്മാവാണ് അല്ലെ നമ്മള്. അപ്പൊ നമുക്ക് എന്താണ്, ആത്മാവിന് മൃദേ വാ കാത നായം മുക്തോ ബൗദ്ധ നാൻ ഭൂയ അജോ നിത്യ ശാശ്വത പുരഹന്യന്റെ ഹന്യമാന ശരീരം. അപ്പൊ ശരീരത്തിന് ഒരിക്കലും മരണമില്ല അല്ലെ, സോറി, ആത്മാവിന് ഒരിക്കലും മരണമില്ല. മരണമുള്ളത് എന്താണ്, ശരീരത്തിനാണ്. അപ്പൊ അതാണ് പറഞ്ഞത്, ജീവസത്വങ്ങൾ അനിശ്ചരമാണ്. ജീവസത്വം എന്ന് പറയുമ്പോ നമ്മുടെ ആത്മാവ് അനിശ്ചരമാണ്. ഭൗതികമായ ജീവിതമുള്ള ബന്ധം കാരണം വീണ്ടും വീണ്ടും ശരീരം മാറേണ്ടി വരുന്നു. പക്ഷെ എന്താണ്, നമുക്ക് പല ശരീരങ്ങൾ കിട്ടുന്നത് എന്താണ്, നമ്മൾ ഭൗതിക ലോകത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ എന്താണ്, നമുക്ക് കുറച്ച് കഴിയുമ്പോൾ അടുത്ത ശരീരം സ്വീകരിക്കേണ്ടതായി വരും. നമ്മുടെ ആഗ്രഹങ്ങളെ, നമ്മളെ കർമ്മങ്ങളെ അനുസരിച്ച് ഒരു ശരീരം വിട്ട് അടുത്ത ശരീരത്തിലേക്ക് നമ്മൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഇതിന് ആത്മാവിന്റെ ദേഹാന്തര പ്രാപ്തി അല്ലെങ്കിൽ കർമ്മബന്ധനം എന്ന് പറയുന്നത്. അതാണ് കർമ്മബന്ധനമാണ്. നമ്മളെ കർമ്മത്തിനനുസരിച്ച് നമ്മളിവിടെ ബന്ധിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ ഒരു ബന്ധനം കഴിഞ്ഞ് അടുത്ത ബന്ധനത്തിലേക്ക് നമ്മൾ ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കും. അതാണ് ആത്മാവിന്റെ ദേഹാന്തര പ്രാപ്തി എന്ന് പറയുന്നത്. പരോപകാരം, സോഷ്യലിസം, ദേശീയത, മാനവികത എങ്ങനെയുള്ള വ്യത്യസ്ത ഇച്ഛങ്ങൾ കർമ്മബന്ധനത്തിന് കാരണമായ വശ്യങ്ങളായ രൂപങ്ങളാണ്. അപ്പൊ എന്ത് തന്നെ ആയാലും, പരോപകാരമാണെങ്കിലും സോഷ്യലിസം ആണെങ്കിലും കമ്മ്യൂണിസം ആണെങ്കിലും ദേശീയത ആണെങ്കിലും മാനവികത, ഇങ്ങനെ പലതരത്തിലുള്ള ഗ്രൂപ്പുകളുണ്ട്. നമ്മൾ ഏതിലാണ് വർക്ക് ചെയ്താലും, പരോപകാരം ചെയ്താലും സോഷ്യലിസം ചെയ്താലും കമ്മ്യൂണിസം ചെയ്താലും എന്ത് ചെയ്താലും അതൊക്കെ എന്താണ്, നമ്മളെ കർമ്മബന്ധനത്തിന് കാരണമായി കൊണ്ടിരിക്കുകയാണ്. ഡയറക്റ്റ് ആയിട്ട് ഇൻഡയറക്റ്റ്. നമ്മൾ വിചാരിക്കും പരോപകാരം ചെയ്താലും, അപ്പൊ പരോപകാരം ചെയ്താലും എന്താണ്, പുണ്യം കിട്ടുമ്പോ പുണ്യം, അപ്പൊ പുണ്യലോകത്തിൽ പോകും, പതുക്കെ നമ്മൾ താഴ്ത്തു പോരും. ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ ഒരു കാര്യവും നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല. എല്ലാതും കർമ്മബന്ധനങ്ങൾ, കർമ്മമാണ് ഈ ലോകത്ത് നടക്കുന്നത്. അത് നമ്മൾ എപ്പോഴും ഇങ്ങനെ ബന്ധിച്ചുകൊണ്ടേയിരിക്കും എന്നാ പറയുന്നത്. അപ്പൊ ഇതൊക്കെ ഫോട്ടോഗ്രാഫ് പലതും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നതുള്ളൂ. ഓരോരുത്തരുടെ കർമ്മങ്ങൾക്ക് അനുസരിച്ചുമാണ്
ഓരോ ജീവിതങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. ഇപ്പൊ ദേവന്മാരെ രീതിയിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ പ്രാർത്ഥിക്കുന്നവർക്ക് ഭഗവാന്റെ ആത്മീയ ലോകങ്ങളിലേക്ക് കടക്കാൻ പറ്റുന്നുള്ള ഒരു ഫോട്ടോ. അതായത് ആദ്യം നമ്മൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്ന വ്യക്തി ആത്മീയ ലോകങ്ങളിലേക്ക് കടക്കും. പിന്നെ അടുത്തത് ഓട്ടോമാറ്റിക് ആയിട്ട് ദാനധർമ്മങ്ങൾ ചെയ്യുന്ന വ്യക്തി അത് സാത്വികമായിട്ടുള്ള ധർമ്മങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേവന്മാരുടെ ലോകത്തിലേക്ക് അവർ കടക്കും. അതുപോലെ തന്നെ തമോ ഗുണം, അതായത് തമോ ഗുണമുള്ള വ്യക്തികൾ, അതായത് എല്ലാതും ചെയ്യുന്ന വ്യക്തികൾ ഓട്ടോമാറ്റിക് ആയിട്ട് പന്നിയുടെ ജീവിതത്തിലേക്ക് കടക്കും. അതേപോലെ തന്നെ ഇത് കാമം, അത് വരുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് നായയുടെ രൂപത്തിലേക്ക് കടക്കും. അപ്പൊ ഇത് രജോ തമോ സാത്വിക ഗുണങ്ങള്, ഇത് വിശുദ്ധ സത്വഗുണം. അപ്പൊ 4 ആ ഗുണത്തിനെ പറ്റിയാണ് പറഞ്ഞത്. ഏറ്റവും മുകളിലുള്ള വിശുദ്ധ സത്വഗുണം, അതായത് ഭഗവാനിലേക്കുള്ള യാത്ര. അതായത് 3 ഗുണത്തിന്റെയും അപ്പുറത്തേക്ക് ഉള്ളതാണ് ശരിക്കും നമുക്ക് ഭക്തൻ എന്ന് പറഞ്ഞു. അപ്പൊ ഭക്തൻ എവിടേക്ക് കടക്കാം? ആത്മീയ ലോകത്തിലേക്ക് കടക്കും. സാത്വിക ഗുണമുള്ളവരെന്താണ്? ദേവന്മാരുടെ ലോകത്തിലേക്ക് കടക്കും. അതുപോലെ തന്നെ താമസിക ഗുണമുള്ളവരെന്താണ്? മൃഗങ്ങളുടെ ജീവിതത്തിൽ, പന്നി അങ്ങനത്തെ രീതിയിലുള്ള ജീവിതത്തിലേക്ക് കടക്കും, അല്ലെങ്കിൽ നരകലോകത്തിലേക്ക് കടക്കും. കാമം, അതായത് രജോ ഗുണമുള്ളവർ ഓട്ടോമാറ്റിക് നായയുടെ അല്ലെങ്കിൽ അങ്ങനത്തെ ജീവിതവർഗങ്ങളോ അല്ലെങ്കിൽ ഭൗതിക ലോകത്തിൽ തന്നെ വീണ്ടും ജനിക്കാനിടയാവും. എന്നാൽ ഒരാൾക്ക് അതിനു മുകളിൽ ജീവിക്കണമെങ്കിൽ അവരെ ഈശ്വരനെ കേന്ദ്രമാക്കണം. പിന്നീട് ഗൃഹസ്ഥൻ, പരമാകാംക്ഷി, സോഷ്യലിസ്റ്റ് എന്നിൽ പ്രവർത്തിക്കുമ്പോൾ കുഴപ്പം സംഭവിക്കുന്നില്ല. ഇവിടെ ഇതിന് തമ്മിലുള്ള വ്യത്യാസം, ഈ ഒരാശയത്തിന് മുകളിൽ ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കണം. ഭഗവാനെ പ്രതീക്ഷിച്ചിട്ടാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതെങ്കിൽ അവിടെ നമുക്കൊരു കുഴപ്പമുണ്ടാവില്ല ഏത് ഇതിൽ ചെയ്താലും. കാരണം അതിൽ നമ്മൊന്നും പ്രതീക്ഷിക്കേണ്ടതായിരിക്കും പിന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അത് കാരണം കൊണ്ടാണ് നമ്മൾ എന്തൊരു കാര്യത്തിന് മുകളിൽ ഭഗവാനെ പ്രതിഷ്ഠിക്കണമെന്ന് പറയുന്നത്. മാനസിക പ്രവർത്തനങ്ങൾക്ക് ശ്രീ ഈശാവാസ്യോപനിഷത്തിന്റെ അന്തസത്തയോടെ പ്രവർത്തനമാക്കിയാൽ അതൊരു തരം കർമ്മയോഗമായി പരിഗണിക്കാം. അതാണ് കേന്ദ്രം എന്ന് പറഞ്ഞത് ഭഗവാനായിരിക്കണം. അതാണ് അതിന്റെ മെയിൻ ആയിട്ട്. കേന്ദ്രം ഭഗവാനായിട്ട് ചെയ്തു കഴിഞ്ഞ് ഈശാവാസ്യോപനിഷത്ത് എന്ന് പറയുന്നത് തന്നെ ഭഗവാനെ കേന്ദ്രമായിട്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഭഗവാൻ എല്ലാത്തിന്റെയും സർവസ്വ നിയന്താവ് എന്നാ പറയുന്നത്. അപ്പൊ ഭഗവാനെ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്നതോടുകൂടി നമ്മൾ എന്തൊരു പ്രവർത്തനം വരണം, അപ്പൊ അതിനെ കർമ്മയോഗമായിട്ട് പരിഗണിക്കുന്നു. പിന്നെ നമ്മളെ വികർമ്മികൾ, കർമ്മികൾ, അകർമ്മികൾ, അങ്ങനെ 3 തരം കർമ്മങ്ങളെ തന്നെ നമ്മൾ കർമ്മത്തിനെ പറ്റിയാണ് ഈ മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ കർമ്മികൾ, വികർമ്മികൾ, അകർമ്മികൾ നമ്മൾ അതിൽ പഠിച്ചിട്ടുണ്ട്. നമ്മുടെ ഭഗവതിയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്നാലും ഒന്നും കൂടെ എന്ന് പറയുന്നതാണ് വികർമ്മികൾ, കർമ്മികൾ, അകർമ്മികൾ. അപ്പൊ വികർമ്മികൾ എന്ന് പറയുമ്പോൾ എന്താണ്? ഇപ്പൊ ഫോട്ടോഗ്രാഫ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ്. ഒന്ന്, വികർമ്മികൾ എന്ന് പറയുമ്പോൾ എന്താണ്? വേദങ്ങൾ അനുസരിക്കുന്നില്ല അവർ. ഹീനമായ ജന്മത്തിന് സാധ്യത, വിശുദ്ധമായ ആൾക്കളുകൾ വിലമതിക്കുന്നില്ല, ജീവിത ലക്ഷ്യത്തിന്റെ നാശം, പ്രഭാവം. അപ്പാണ് വികർമ്മികൾ പറയുന്നത്. അവര് വേദങ്ങൾ പറയുന്നത് അവര് ചെയ്യില്ല, വേദങ്ങളിന്റെ ഓപ്പോസിറ്റ് ചെയ്യുള്ളൂ. ശരിക്കും മൃഗമായിട്ടുള്ള ഒരു ജീവിതമായിരിക്കും അവര് കഴിച്ചുകൂട്ടുക. ആണ് ഹീനമായ ജന്മത്തിന്. അപ്പൊ അവരുടെ ജീവിതം അടുത്ത ജന്മത്തിലേക്ക്, ഹീനമായ ഒരു ജന്മത്തിലേക്ക് കടക്കാനാണ് സാധ്യത. വിശുദ്ധരായ ആളുകൾ വിലമതിക്കുന്നില്ല, നല്ല വ്യക്തികളെ അവർ വില കൊടുക്കില്ല, പുണ്യാത്മാക്കളൊന്നും അവർ വില വയ്ക്കില്ല. ജീവിതത്തിന്റെ ലക്ഷ്യം നാശം. അവരുടെ ജീവിതം അവർക്ക് തന്നെ ഉപകാരമില്ല, മറ്റുള്ളവർക്ക് ഉപകാരം ഇല്ലാത്ത രീതിയിലായിരിക്കും അവർ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും. അങ്ങനത്തെ ആ വ്യക്തികളെയാണ്, അങ്ങനത്തെ ചെയ്യുന്ന കർമ്മങ്ങളെയാണ് നമ്മൾ വികർമ്മങ്ങൾ അല്ലെങ്കിൽ വികർമ്മികൾ എന്ന് പറയുന്നത്. അവര് വേദങ്ങൾ അനുസരിക്കില്ല, അവർ ഹീനമായ ജന്മത്തിനാണ് അവർക്ക്. അപ്പൊ അങ്ങനെ വരുമ്പോ ഹീനമായ ജന്മങ്ങളിലേക്ക് അവർ പോവും. വിശുദ്ധമായ ആളുകൾ വിലമതിക്കുന്നില്ല. വിശുദ്ധമായ ആൾക്കാർ വിലമതിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആചാര്യന്മാര്, ആ ലെവലിലുള്ള വ്യക്തികളൊന്നും അവര് വില കൊടുക്കില്ല. ജീവിതത്തിന്റെ ലക്ഷ്യം നാശത്തിലേക്കായിരിക്കും അവര് കടക്കുക. അടുത്തത് കർമ്മികൾ. കർമ്മികൾ എന്ന് പറയുമ്പോൾ എന്താണ്? അവര് വേദങ്ങളെ അനുസരിക്കുന്നു. നമ്മൾ കർമ്മികൾ എന്ന് പറയുമ്പോ മെയിനായിട്ട് വേദങ്ങളെ അനുസരിക്കുന്നു, ധർമ്മനിഷ്ഠമുള്ളവരാണ്. ഫോട്ടോഗ്രാഫ് നമ്മൾ നോക്കിയാൽ മതി. അപ്പൊ എന്താ പറഞ്ഞ? വേദങ്ങളെ അനുസരിക്കുന്നു, ധർമ്മനിഷ്ഠർ, ദേവന്റെ ശരീരവും സ്വർഗവും നേടുന്നു. അതാണ് ഒരു പ്രത്യേകത. ദേവന്റെ ശരീരവും സ്വർഗവും നേടുന്നു കർമ്മികൾക്ക്. ഒടുവിൽ മർത്യലോകത്തിലേക്ക് മടങ്ങുന്നു. അപ്പൊ കർമ്മികൾ എന്താണ്?
അവരെന്താണ് വേദങ്ങൾ അനുസരിച്ച് ജീവിക്കുകയും അതിനനുസരിച്ചായിട്ട് ഉന്നത ലോകങ്ങൾ പ്രാപിക്കുകയും അവിടുത്തെ സുഖ സൗകര്യങ്ങൾ കഴിയുന്നതോടെ വീണ്ടും അർത്ഥിലോഷിനെ പുണ്യം അർത്ഥലോക വിശന്തി വർത്തിലോകത്തിലേക്ക് വരികയും ചെയ്താണ്. ഇതാണ് കർമ്മിലോകങ്ങളുടെ പ്രത്യേകത. ഇതാണ് പറഞ്ഞത്. ഇത് വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളതിൽ അതിൽ മാത്രം പിടിച്ചു നിൽക്കാതെ നമ്മൾ എവിടേക്ക് നീങ്ങണം? അകർമ്മികൾ എന്നുള്ള ആ ഭാവത്തിലേക്ക് നീങ്ങണം, അല്ലെങ്കിൽ വിശുദ്ധ സത്വഗുണത്തിലേക്ക് ഉയരണം. കർമ്മികൾ എന്താണ്? അവര് ഏത് ഗുണത്തിലാണെങ്കിലും അവര് സത്വഗുണത്തിലേക്ക് അവർക്ക് ഉയരാനുള്ള കാര്യങ്ങളാണ് വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. അവർ ചിലപ്പോ ഏത് ഗുണത്തിലാണെങ്കിലും വേദങ്ങളിൽ അനുസരിക്കുന്ന രീതിയിലാണ് പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരുന്നവർ അവരെന്താണ് സാധ്യമായിട്ടുള്ള ഗുണങ്ങളിലേക്ക് വരും. അതും കഴിഞ്ഞിട്ട് വീണ്ടും ചെയ്യുകയാണെങ്കിൽ കറക്റ്റായിട്ട് പിന്നെ എന്താണ് ഭഗവാന്റെ കാര്യങ്ങളാണ് ചെയ്യുകയാണെങ്കിൽ അവര് അകർമ്മികളുടെ കൂട്ടത്തിലേക്ക് കടക്കും. അകർമ്മികൾ എന്ന് പറയുമ്പോൾ കൃഷ്ണഭക്തിയുടെ വേദിയിലെത്തിയിരിക്കുന്നു, വേദിയിലെത്തിയിട്ടുള്ള അവര് അപ്പൊ എന്താണ് അടുത്ത ലെവലിലേക്ക് അവര് ഉയരുന്നു. അതാണ് അകർമ്മികൾ എന്ന് പറയുന്നത്. ബലോദിഷ്ട കർമ്മങ്ങളിൽ ബന്ധപ്പെടുന്നതൊന്നും പുനർജന്മത്തെ അർത്ഥമാക്കുന്നെന്നും മനസ്സിലാക്കുന്നു. നമ്മളെ കർമ്മങ്ങളാണ് നമ്മളെ ഈ ലോകത്തിൽ പിടിച്ചു നിർത്തുന്നതെന്നും പുനർജന്മം എന്താണെന്ന് അവർ മനസ്സിലാക്കുന്ന ഒരവസ്ഥ. അപ്പൊ പുനർജന്മം നമുക്ക് വേണ്ട എന്ന് ചിന്തിക്കുന്ന ആ വ്യക്തികളെയാണ് അകർമ്മികൾ എന്ന് പറഞ്ഞത്. അപ്പൊ അവരെന്താണ്? അവർക്ക് പുണ്യോ പാപോ അവർക്ക് വേണ്ട. ഈ പുണ്യം പാപം ഉള്ളിടത്തോളം കാലം ഈ ഭൗതിക ലോകത്തിൽ നമ്മളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ അത് വേണ്ടാത്തൊരവസ്ഥയിലേക്ക് ഉയരുമ്പോഴെയാണ് അവര് അകർമ്മികൾ എന്ന് പറയുന്നത്. അതിനു വേണ്ടിയാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത് എന്ന് പറയുന്നത്. അതാണ്. അത് നമുക്ക് ഒറ്റയടിക്ക് ചെയ്യാൻ കഴിയില്ല. അതിലേറ്റവും നമ്മൾ പറയും ഭക്തിയുടെ പല തലങ്ങളിലുണ്ട്. അപ്പൊ പല തലങ്ങളിൽ വരുമ്പോ ആദ്യം വരുന്നതാണ് ശ്രദ്ധ, സാധുസംഘം, ഭജനക്രിയ. 3 സ്റ്റെപ്പാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് അനർത്ഥ നിവർത്തി വരുന്നു. അങ്ങനെ 9 അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. അങ്ങനെ 9 തലങ്ങളുണ്ട് എന്നാ പറയുന്നത്. അപ്പൊ അകർമ്മികളെ കൂട്ടത്തിൽ വരുമ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യുന്ന ലെവല് എന്ന് പറയുമ്പോൾ വിശ്വാസം, അതാണ് ശ്രദ്ധ എന്ന് പറഞ്ഞത്. അടിയുറച്ച വിശ്വാസം ഭഗവാനിലേക്ക് വരികയും പിന്നെ അതിനനുസരിച്ച് അടുത്ത ലെവലായ സാധുസംഘം എന്ന് പറയുകയാണ്, ഇതിലേക്ക് കടക്കും. സാധുസംഘം എന്ന് പറയുമ്പോൾ നമുക്ക് അടിയുറച്ച വിശ്വാസം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക? അതേപോലെ തന്നെയുള്ള സാധുസംഘത്തിലേക്ക് നമ്മൾ കടക്കാൻ ശ്രമിക്കും. ആ സാധുസംഘത്തിലേക്ക് കടക്കുമ്പോഴും അവരെ ആഗ്രഹം എന്താണ്? ഭഗവാനെ പറ്റി കേൾക്കുക, ഭഗവാനെ പറ്റി പറയുക, ഭഗവാനെ പറ്റി ചിന്തിക്കുക. അങ്ങനെ വരുമ്പോൾ എന്താണ്? നമ്മളും ആ ഗ്രൂപ്പിലേക്ക് കടക്കുമ്പോൾ അതിനാ സാധുസംഘത്തിലേക്ക് പോകണം എന്ന് പറയുന്നത്. അപ്പോഴെന്താണ്? നമുക്ക് ആഗ്രഹങ്ങൾ കൂടുകയും ഭഗവാനോട് ചിന്തിക്കാനുള്ള ആഗ്രഹങ്ങൾ കൂടുകയും അവർ തമ്മിലുള്ള സംഭാഷണത്തിൽ നമുക്ക് ആനന്ദം അനുഭവിക്കുകയും ചെയ്യും. അതാണ് ഭക്തർ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ലെവലാണെന്ന് പറയുന്നത് അനർത്ഥ നിവർത്തി. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഭഗവാനുള്ള അടിയുറച്ച വിശ്വാസം നമുക്കുണ്ട്. നമ്മൾ അതിനനുസരിച്ചുള്ള സാധുസംഘങ്ങൾ നമ്മൾ കണക്ട് ചെയ്യും. കാരണം നമുക്ക് ആഗ്രഹങ്ങൾ അത്തരം വിശ്വാസം വരുമ്പോ നമുക്ക് എന്താണ് ഭഗവാനെ പറ്റി അറിയാൻ കൂടുതൽ ആഗ്രഹങ്ങൾ വരികയും ചെയ്യും വിശ്വാസം വരുമ്പോ. അത് കഴിഞ്ഞ് നമ്മൾ സാധുസംഘത്തിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ, കാരണം ഒരു ഗ്രൂപ്പ് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പലർക്കും പല ഗ്രൂപ്പ് ഉണ്ടാവും. ഇപ്പൊ ഡോക്ടേഴ്സിന് ഡോക്ടേഴ്സിന്റെ ഗ്രൂപ്പ് ഉണ്ടാവും. അതേപോലെ തന്നെ ഭക്തർക്ക് ആ ഭക്തന്മാരെ ഗ്രൂപ്പിൽ ചെയ്യുമ്പോ ഒരു ആനന്ദം അവർ അനുഭവിക്കും. കാരണം സംസാരിക്കാനും ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഉള്ളത് അവർക്ക് ഭഗവാന്റെ കാര്യങ്ങൾ മാത്രമാവുന്ന ഒരു അവസ്ഥയിലേക്ക് മാറും. വേറെ അവർക്ക് ഒരു ചിന്തയില്ലാത്ത അവസ്ഥ. അതാണ് രണ്ടാമത്തെ സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താണ്? അപ്പൊ സംസാരങ്ങളായി അല്ലെ? ആ ഭക്തി നമ്മള് ഉപദേശാമൃതത്തിലും പറയുന്നുണ്ട് അല്ലെ? കാരണം മറ്റുള്ളവര് അവർ തമ്മിൽ പരസ്പരം കൈമാറ്റം ചെയ്യുകയാണ്. സന്തോഷങ്ങളും അല്ലെങ്കിൽ ദുഃഖങ്ങളും രഹസ്യങ്ങളൊക്കെ കൈമാറ്റങ്ങൾ ചെയ്യണം. അപ്പൊ അതിന്റെ അടുത്ത് എന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാല് അടുത്ത സെക്ഷൻ ഒന്ന് ഇത് എന്ത് പറഞ്ഞു വിട്ടുപോയി. ഫസ്റ്റ് ഒന്നാമത്തെ പറഞ്ഞത് ശ്രദ്ധ, പിന്നെ സാധുസംഘം, പിന്നെ ഭജനക്രിയ കഴിഞ്ഞിട്ടാണ് അനർത്ഥ നിവർത്തി. ഭജനക്രിയ പറഞ്ഞില്ല എന്നുണ്ട് അല്ലെ? ഭജനക്രിയ. അപ്പൊ മൂന്നാമത്തെ ആണ് ഭജനക്രിയ. ഭജനക്രിയയിൽ നമ്മൾക്ക് സംഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ എന്താണ്? നമ്മൾ കാര്യങ്ങൾ പഠിച്ചു, ഭഗവാനെ പറ്റിയിട്ടുള്ള ഭക്തസംഘത്തിലേക്ക് നമ്മൾ കടന്നു.
അത് കഴിഞ്ഞിട്ട് എന്താ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര ആത്മീയ കാര്യങ്ങൾ കൈമാറ്റം ചെയ്യുന്നതോടെ ആനന്ദം അനുഭവിക്കുകയാണ്. അപ്പൊ വീണ്ടും നമ്മൾ ഉയരാൻ ശ്രമിക്കണം. അപ്പൊ അതിന്റെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്ന് നമ്മൾ ചിന്തിക്കും, നമ്മൾ പ്രവർത്തിക്കും. അത് മറ്റുള്ള സാധുസംഘമായാലും അപ്പോൾ അതിലൊക്കെ ഗുരുക്കന്മാരൊക്കെ അതിന് കറക്റ്റ് ആണ്, രണ്ടാമത്തെ ഗ്രൂപ്പിലാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങും. അതാണ് ഭജനക്രിയ. നമ്മളിപ്പോ ചെയ്യുന്ന നാമജപവും അല്ലെങ്കിൽ ഏകാദശി വ്രതവും അല്ലെങ്കിൽ ഭഗവാനെ ആരാധിക്കേണ്ട രീതികളും ഇതൊക്കെയാണ് തേർഡ് സ്റ്റേജിലെത്താം. ഇവിടെ നമ്മൾ നിൽക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ് നാലാമത്തെ അനർത്ഥ നിവർത്തി. അവിടെ എന്താണ്, നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഈ ജന്മമല്ല എത്ര ജന്മം വേണ്ടി വരുന്നത് നമുക്കറിയില്ല. അനർത്ഥങ്ങൾ വന്നുകൊണ്ടിരിക്കും. നമ്മൾ ചെയ്യുമ്പോൾ പലതരം തെറ്റുകൾ നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കും. കുറച്ച് ദിവസം ചെയ്യും, കുറച്ച് ദിവസം ചെയ്യാണ്ടിരിക്കുക. ചിലപ്പോൾ നമ്മൾ വഴുതി മാറും, ചിലപ്പോൾ ഭൗതികയിലേക്ക് പോകും, ചിലപ്പോൾ ആത്മീയതയിലേക്ക് പോകും. കുറെ തെറ്റുകൾ സംഭവിക്കും, ചെയ്യണത് ചിലപ്പോൾ കറക്റ്റ് ആയിരിക്കണമെന്നില്ല. ഇതൊക്കെ സംഭവിക്കുന്ന ഒരു പീരീഡാണ് അനർത്ഥ നിവർത്തി എന്ന് പറയുന്നത്. ഈ അനർത്ഥ നിവർത്തി കഴിഞ്ഞാലോ നമുക്ക് നിഷ്ഠ എന്നുള്ള അത് ഉറക്കുക എന്ന് പറയില്ല, ഭക്തി 100% മറ്റേ വിശ്വാസമുള്ളത് ഉറക്കും. അവിടെ ആ നിഷ്ഠയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ പിറകിലേക്ക് പോകില്ലേ. ഈ 4 വരെയാണ് സാധാരണ എല്ലാ ഭക്തരെയും നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മൾ കാണുന്ന എല്ലാ ഭക്തരും ഈ 4ാമത്തെ ലെവലിലുള്ള അനർത്ഥ നിവർത്തിയിൽ ചിലർ കുറച്ച് കൂടുതൽ മുന്നേറിയിട്ടുണ്ടാവും, ചിലർ വളരെ താഴ്ന്നയായിരിക്കും. ഒരു ഭക്തൻ എന്ന് പറയുമ്പോ ഈ മോളിത്തെ ഈ 4ാമത്തെ തലം വരെ ആയിരിക്കും ജനറൽ ആയിട്ട് വരാം. അത് കഴിഞ്ഞിട്ട് നിഷ്ഠ വരുന്നതോടുകൂടി നമുക്ക് വേണമെങ്കിൽ പറയാം അവർ ഉത്തമ അധികാരിയായി നമുക്ക് വേണമെങ്കിൽ പറയാം. ഭക്തന്മാരിലെ ഉയർന്ന ശ്രേണിയിലേക്ക് അവർ കടന്നു കഴിഞ്ഞു. അത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം 4 തൊട്ടാണ്, പിന്നെ 4 അല്ല 5 തൊട്ടാണ് ശരിക്കും ഭക്തി സ്റ്റാർട്ട് ചെയ്യുന്നത്. 4ാമത്തെ ലെവല് വരെ നമുക്ക് വേണമെങ്കിൽ പറയാം കനിഷ്ക ലെവല്. ആ ലെവലുണ്ട്. കാരണം എപ്പോഴും വേണമെങ്കിലും താഴ്ചയും വീഴ്ചകളും സംഭവിക്കണത്. 5 തൊട്ടാണ് ശരിക്കും ഒരു ഭക്തൻ എന്നുള്ള രീതിയിൽ പറയുന്നത്. അതായത് നിഷ്ഠ വരും, നിഷ്ഠയിൽ നിന്ന് പിന്നെ രുചി വരും, രുചിയിൽ നിന്ന് പിന്നെ നമ്മൾ ആസക്തി വരും, ആസക്തിയിൽ നിന്ന് പിന്നെ ഭാവം വരും, ഭാവത്തിൽ നിന്ന് പിന്നെ പ്രേമം വരും. ആ പ്രേമഭക്തിയാണ്. ഈ പ്രേമഭക്തിയിലേക്കാണ് ഒരു ഭക്തൻ യാത്ര ചെയ്യണം. അതിന് പറഞ്ഞ ഗോപികന്മാരിനെ നമ്മള് എന്താ ചെയ്യുന്നത്, ഒരു ഭക്തന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഗോപികന്മാരാണ്. ഏറ്റവും കൂടുതൽ പ്രേമഭക്തി അത് ഗോപികന്മാരാണ്. അപ്പൊ അതാണ് അതിന്റെ ഒരു ലെവൽ എന്ന്. അപ്പൊ അകർമ്മികളാണ് ഏറ്റവും ടോപ്പുള്ളത്. കർമ്മികളിൽ നിന്ന് അകർമ്മികളിലേക്ക് നമ്മൾ മാറും. അതിൽ തന്നെ പിടിച്ചു നിന്ന് കഴിഞ്ഞാൽ വേദങ്ങളിലെ അതിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, വേദങ്ങളിലെ മാത്രം അതിൽ രുചികരമായിട്ടുള്ള കാര്യം മാത്രം ഭക്ഷിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, നമ്മൾ അടുത്ത ലെവലിലേക്ക് കടക്കണം. അതാണ് അകർമ്മികൾ എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഈശവാസ് ഉപനിഷത്ത് ഈശ്വരബോധത്തോടെ കർമ്മശേഷി വിനിയോഗിക്കും എന്ന് പറയുന്നു. ഈശ്വര വിശ്വാസത്തോടെ വ്യാപരിക്കുമ്പോൾ വർഷങ്ങളോളം ജീവിക്കാൻ നാം അഭിലഷിക്കുന്നു എന്ന് പറഞ്ഞു. അഭിലഷിക്കുന്നു അതാണ്. കാരണം നമ്മൾ എന്താണ്, നമുക്ക് ഭഗവാൻ കർമ്മം ചെയ്യാനുള്ള ശേഷി തന്നിട്ടുണ്ടെങ്കിൽ, നമ്മളെ ബുദ്ധി തന്നിട്ടുണ്ടെങ്കിൽ അത് എന്തിനാണ്? നമുക്ക് 2 തരം ധർമ്മങ്ങൾ ഉണ്ടെന്ന് നാം പറയുന്നുണ്ട് അല്ലെ. ഒന്ന് പരോധർമ്മം, ഒന്ന് സ്വധർമ്മം. പരോധർമ്മമാണ് നമ്മൾ ചെയ്യേണ്ടത്, മസ്റ്റായിട്ട് ചെയ്യേണ്ടത്. അതായത് ഈശ്വര വിശ്വാസം ഉണ്ടാവുക, ഈശ്വര കാര്യങ്ങൾ ചെയ്യുക. അതായത് നമ്മുടെ ആത്മാവിനെ സന്തോഷിപ്പിക്കേണ്ട കാര്യം, അല്ലെങ്കിൽ ആത്മാവിനെ ആനന്ദത്തിലേക്കുള്ള വഴി, ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ശരീരത്തിന് പല കാര്യങ്ങളും ചെയ്ത് ശരീരം നമ്മൾ വളരെയധികം സെറ്റ് ചെയ്യും എന്ന് പറഞ്ഞ പോലെ നമ്മുടെ മൗലികമായിട്ടുള്ളത്, പരമമായിട്ടുള്ള ധർമ്മം എന്ന് പറഞ്ഞത് നമ്മുടെ ആത്മാവിന് സന്തോഷം. ആത്മാവിന് സന്തോഷം കിട്ടിയാലോ നമുക്ക് സന്തോഷം കിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ, ഭഗവാൻ സന്തോഷിക്കുമ്പോഴോ നമുക്ക് സന്തോഷം കിട്ടും എന്ന് പറഞ്ഞ പോലെ ആത്മാവ് സന്തോഷിക്കുമ്പോഴോ നമുക്ക് സന്തോഷം കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതേ പവ തിരുവേദിച്ചും ഭഗവാൻ സന്തോഷിക്കുമ്പോൾ എന്താണ്, ആത്മാവ് സന്തോഷിക്കും. കാരണം ഇത് തമ്മിൽ കണക്ട് ചെയ്തിരിക്കുന്ന വസ്തുക്കളാണ്. മനസ്സിലായി? അതായത് ഇലക്ട്രിസിറ്റി ഉണ്ടാകുമ്പോൾ സ്വിച്ച് ഓൺ ചെയ്താലോ എന്താണ് മൊബൈലല്ല നമ്മൾ മിക്സി വർക്ക് ചെയ്യുന്നുള്ള പോലെ. കാരണം അത് കണക്ഷനാണ്. അതേപോലെ തന്നെയാണ് നമ്മളും ഭഗവാനായിട്ടുള്ള കണക്ഷനാണ്. കാരണം അത് ഭഗവാന്റെ പവർ കിട്ടിയാലോ മിക്സി നമ്മൾക്ക് ആനന്ദം നമുക്ക് ലഭിക്കുള്ളൂ. ഇത് തന്നെ. അപ്പൊ നമ്മൾ കർമ്മശേഷി മുഴുവനും എന്തിനു ഉപയോഗിക്കണം? ഈശ്വര അവബോധത്തിന് വേണ്ടിയാണ് നമ്മൾ ചെലവഴിക്കേണ്ടത്. ഈശ്വര ബോധത്തിൽ വ്യാപരിക്കുമ്പോൾ വർഷങ്ങളോളം ജീവിക്കാൻ നാം അഭിലേഷിക്കുന്നു. കാരണം എന്താണ്? നമുക്ക് എപ്പോഴും ആനന്ദമാണ് അല്ലെ. അപ്പൊ ആനന്ദം വരുമ്പോൾ പിന്നെ നമുക്ക് എത്ര വർഷം ജീവിക്കണോണ്ടും കുഴപ്പമില്ല.
മനസ്സിലായി? നമുക്ക് മരിക്കാനുള്ള തോന്നലൊക്കെ വരുന്നത് നമുക്ക് ദുഃഖങ്ങൾ വരുന്ന കാരണം കൊണ്ടാണ്. ഇതെന്താണ്? നമുക്ക് ജീവിതത്തിൽ എപ്പോഴും ആനന്ദമാണ്. ആ മുക്താവസ്ഥയിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ശരീരമാണോ മനസ്സാണോ ഈ ജീവിതം എന്താണോ നമുക്ക് ചിന്തയില്ല. എപ്പോഴും ആ ആനന്ദത്തിന്റെ ആനന്ദലഹരി എന്ന് പറയില്ലേ, ആ ലഹരിയിലായിരിക്കും ആ ഭക്തൻ ഇരിക്കുന്നത്. മറിച്ചാൽ ദീർഘായുസ് കൊണ്ട് യാതൊരു മെച്ചവുമില്ല. അത് ഞാൻ പറഞ്ഞു, നമ്മൾ കാറ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് എന്ന് അവിടെ ഇട്ടിട്ട് കാര്യമില്ല. നമ്മൾ പുറത്ത് പോയിട്ട് അത് എൻജോയ് ചെയ്യുന്നത്, എന്നാലേ കാറിന്റെ ഉപകാരം ഉണ്ടാവുള്ളൂ. എന്നാൽ കാറ് മെയിൻറ്റെയിൻ ചെയ്യണം, മെയിൻറ്റെയിൻ ചെയ്യാൻ വേണം. അപ്പൊ അത് മറിച്ചായാൽ ദീർഘായുസ് കൊണ്ട് യാതൊരു ഉപയോഗവുമില്ല. ദീർഘായുസ് ഉണ്ടായിട്ട് നമ്മൾ സിംഗിളായിട്ട് ചിന്തിച്ചാൽ മതി. നമ്മൾ ഇങ്ങനെ ദീർഘായുസ് ഇങ്ങനെ കുട്ടി കൊണ്ടുപോയിട്ട് എന്താ ഔട്ട്പുട്ട്? എന്താ ഒരു ഔട്ട്പുട്ടും ഇല്ലല്ലോ. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം ഓരോ ദിവസം, ഫോട്ടോസ്റ്റാറ്റ് പോലെന്നുള്ള രീതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നല്ലാണ്ട് എന്താണ്? അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് നമ്മൾ എന്താണ് ശരിക്കും, അങ്ങനെ ചിന്താഗതി വരുമ്പോഴാണ് ശരിക്കും ആത്മീയതയിലേക്ക് നമ്മൾ കടക്കുന്നത് തന്നെ. കാരണം ഇങ്ങനെ പോവാണ്. മറിച്ചാൽ ദീർഘായുസ് കൊണ്ട് യാതൊരു മെച്ചവുമില്ല. ആ ആനന്ദം അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ മനുഷ്യ ജീവിതം കിട്ടിയിട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മൾ മൃഗത്തിനെ അറിയില്ല. അവര് ജീവിക്കുന്ന കുറെ കാലം കഴിയുമ്പോൾ നമ്മളെ പോലെയുള്ള എല്ലാ കാര്യങ്ങളും അവർക്കുണ്ട്. കുറച്ചു കാലം അവർ മരിച്ചു പോകുന്നു. അവരുടെ ജീവിത ലക്ഷ്യം അവർക്ക് അറിയില്ല. കാരണം അവർ കർമ്മചക്രത്തിലുള്ളതാണ്. അവർക്ക് അതിനെപ്പറ്റി അതിനുള്ള അവബോധം ഇല്ല. പക്ഷെ നമുക്ക് ആ അവബോധം ഉണ്ട്. നമ്മൾ അതിനനുസരിച്ച് പ്രവർത്തിക്കണം. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിനൊരു അർത്ഥമില്ലാതായി മാറും. ഒരു വർഷം നൂറുകണക്കിനോ ആയിരക്കണക്കിനോ ജീവിക്കുന്നു. വൃക്ഷങ്ങളെ പോലെ വളരെ കാലം ജീവിക്കുന്നത് കൊണ്ടോ ഉല പോലെ ശ്വസിക്കുന്നത് കൊണ്ടോ പന്നികളെയും പട്ടികളെ പോയി പ്രത്യുൽപാദനം നടത്തുകൊണ്ടോ ഒട്ടകത്തെ പോലെ ഭക്ഷിക്കുന്നത് കൊണ്ടോ പ്രയോജനമില്ല. അതിന് പറഞ്ഞു, നമ്മളിങ്ങനെ കുറെ വർഷം ജീവിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വൃക്ഷം അനേകായിരം വർഷങ്ങൾ വൃക്ഷം ജീവിക്കുന്നുണ്ട്, എന്താ കാര്യം? പിന്നെ പന്നികളെ പോലെ അങ്ങനെ നമ്മൾ ജീവിച്ച് കെട്ടിട്ട് എന്താ കാര്യം? ഇത് മനസ്സിലാക്കുന്ന ഒരു അവസ്ഥയാണ് ശരിക്കും നമ്മൾ പറയുന്നത് ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള നമ്മൾ സ്റ്റാർട്ട് ചെയ്തെന്ന് പറയുന്നത്. ഓക്കെ, ഹരേ കൃഷ്ണ. ഓക്കെ, ചോദ്യങ്ങൾ. കർമ്മം, അകർമ്മ, വികർമ്മം. എന്താണ് കർമ്മം, അകർമ്മം, വികർമ്മം? കർമ്മം വേദങ്ങൾ അനുസരിക്കണം. അതാണ് കർമ്മം. ധർമ്മനിഷ്ഠർ ദേവന്റെ ശരീരവും സ്വർഗവും നേടുന്നു. ഒടുവിൽ മർത്യലോകത്തിലേക്ക് മടങ്ങുന്നു. വികർമ്മികൾ വേദങ്ങൾ കൃഷ്ണഭക്തിയുടെ വേദിയിൽ എത്തിയിരിക്കുന്നു. ഫലോദ്ദിഷ്ട കർമ്മങ്ങൾ ബന്ധപ്പെടുത്തുന്നു, പുനർജന്മത്തെ അർത്ഥമാക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. ഓക്കെ. വികർമ്മികൾ എന്ന് പറയുമ്പോ വേദങ്ങളെ അനുസരിക്കുന്നില്ല, ഹീനതരമായ ജന്മത്തിന് സാധ്യത, വിശുദ്ധരായ ആളുകളെ വിലമതിക്കുന്നില്ല, ജീവിത ലക്ഷ്യത്തിന്റെ നാശം. ഇതാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ മെയിനായിട്ട് രണ്ടാമത്തെ മന്ത്രത്തില് പറയുന്നത് ഇതാണ്, കർമ്മത്തെ പറ്റിയിട്ടാണ് രണ്ടാമത്തെ മന്ത്രത്തിൽ പറഞ്ഞത്. അപ്പൊ ആ കർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. അതില് നമ്മൾ വെറുതെ വികർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ജീവിതം തീർത്തുകൊണ്ടും കാര്യമില്ല, കർമ്മം ചെയ്തുകൊണ്ടും തീർത്തിട്ട് കാര്യമില്ല. എപ്പോഴും നമ്മൾ അകർമ്മത്തിലേക്ക് കടക്കുന്നത് വരെ നമ്മൾ ഭൗതിക ലോകത്തിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഒരു ജീവിത ലക്ഷ്യമില്ലാതെ നമ്മൾ അപ്പൊ നമ്മുടെ കർമ്മം എന്ന് പറയുന്നത് അകർമ്മത്തിലേക്ക് നമ്മൾ കടക്കണം. അതാണ് രണ്ടാം മന്ത്രത്തില് പറഞ്ഞു തരുന്നത്. ഓക്കെ, നമുക്ക് ഇന്നലത്തെയും ഒരു ചോദ്യോത്തരം നമ്മൾ വിട്ടുപോയില്ല, അത് നമുക്കൊന്ന് ചെയ്യാം. ഇത് പറഞ്ഞു ഇന്നത്തേല് വല്ല സംശയം ഉണ്ടോ? ആ കർമ്മത്തെ പറ്റി മൂന്ന് കർമ്മത്തെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാണ് ഇന്നത്തെ. ഇന്നലത്തെ ഇതില് നമ്മള് എടുത്തോട്ടെ.
ചോദ്യങ്ങൾ ഒന്നാമത്തെ മന്ത്രത്തിന്റെ ചോദ്യങ്ങളാണ്. ഈശവാസ്യ എന്ന് പറഞ്ഞ എന്താണ്? ഈശവാസ്യം എന്ന് പറയുന്നത് എന്താണ്? ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെടുന്നത്. അതെ, ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെടുന്നത്. ഈശവാസ്യം എന്ന് പറഞ്ഞത് ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെടുന്നു. അപ്പൊ ഈശവാസ്യ ഉപനിഷത്ത് എന്ന് പറഞ്ഞാൽ ഈശ്വരനാൽ ഉപദേശിക്കപ്പെടുന്ന, അതിന് ഉപനിഷത്ത്, ഭഗവാനിലേക്ക് അടുത്ത് നിൽക്കാം. ഈശവാസ്യ ഉപനിഷത്ത്. പര അപര പ്രകൃതി, പരാപ്രകൃതി അപരാപ്രകൃതി. ഉത്കൃഷ്ട ശക്തിയാണ് പരാപ്രകൃതി എന്നറിയപ്പെടുന്നത്. ഉത്കൃഷ്ട ശക്തി. അപരാശക്തി, അപരാശക്തി എന്ന് പറഞ്ഞാൽ ഭൂമി, ജലം, വായു, ആകാശം, ബുദ്ധി, അഹങ്കാരം. അതായത് നമുക്ക് അറിയാവുന്ന രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ, പരാശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ ആത്മീയ ശക്തിയും, അപരാപ്രകൃതി തന്നെ ഭഗവാന്റെ ബഹിരംഗ ശക്തി അല്ലേ? പരാശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ അന്തരംഗ ശക്തി, അപരാശക്തി എന്ന് പറഞ്ഞാൽ പ്രകൃതി എന്ന് പറയാ, അല്ലെങ്കിൽ ബഹിരംഗ ശക്തി എന്നൊക്കെ പറയാം നമ്മൾ. ഓക്കെ. ഭാഗവത കമ്മ്യൂണിസം. കമ്മ്യൂണിസം എല്ലാവരെയും ഒരേപോലെ വിചാരിക്കുന്നു. കഴിവുള്ളവർക്ക് അവസരം ലഭിക്കില്ല. കഴിവുള്ളവർക്ക് അവസരം ലഭിക്കില്ല. പുരോഗമനം കുറവായിരിക്കും. ക്ലിയർ ആയില്ല, ശബ്ദം കേട്ടില്ല. ഒന്നുകൂടെ. കഴിവുള്ളവർക്ക് അവസരം ലഭിക്കില്ല, പുരോഗമനം കുറവായിരിക്കും, ആളുകൾക്ക് സ്ഥാനം നേടേണ്ടി വരും, തൃപ്തിയില്ലാത്ത ജീവിതം നയിക്കേണ്ടി വരും. അത് കമ്മ്യൂണിസം. അതില് ഭാഗവതം വരുമ്പോഴേ ഭക്തന്മാരായ എല്ലാവരും ഒരുമിച്ച് ചേരുന്നത് ഭക്തസംഘം. അപ്പൊ അത് കമ്മ്യൂണിസത്തിന് ഫലപ്രാപ്തി ഉണ്ടാവും എവിടെ? ഭഗവാൻ എത്തിക്കഴിഞ്ഞാൽ. അതാണ് ഭാഗവത കമ്മ്യൂണിസം. ഭാഗവത കമ്മ്യൂണിസം ആണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ കമ്മ്യൂണിസം ചെയ്തിട്ട് കാര്യമില്ല. ഭാഗവത കമ്മ്യൂണിസം ചെയ്യണം. അതില് ഭഗവാൻ വേണം. അപ്പൊ പിന്നെ എല്ലാതും അപ്പോഴാണ് നമ്മൾ അറിയില്ലേ, എല്ലാതും ഭഗവാന്റെ അംശമാണെന്ന് നമ്മൾ പറയണം. മമ വംശ ജീവലോക ആയ ഇതിലേക്ക് നമ്മൾ ഉയരും. ഭഗവാന്റെ കൺസെപ്റ്റ് ഉണ്ടെങ്കിൽ അപ്പൊ എല്ലാവരും തുല്യരും എന്നുള്ള ചിന്താഗതി നമ്മളിക്കൽ വരും. അല്ലാത്തടത്തോളം കാലം നമ്മൾ പറയാമെന്ന് മാത്രമേ ഉള്ളൂ, നമ്മൾ ഒരിക്കലും ചിന്തിക്കില്ല. അപ്പന എന്നുള്ള ചിന്താഗതി മാത്രം വരും. അപ്പൊ ഭഗവാനെ വെക്കാത്തടത്തോളം കമ്മ്യൂണിസം ഫെയിലാ. പക്ഷെ നമ്മുടെ കമ്മ്യൂണിസം ഭഗവാന്റെ നേരൊപ്പം. ഭഗവാൻ ഇല്ലാത്തൊരു കമ്മ്യൂണിസത്തിന് അവർ സ്വപ്നം കാണണം. ഭഗവാൻ ഇല്ലാത്തൊരു കമ്മ്യൂണിസം നടക്കില്ല. എന്നാൽ ശരിക്കും ഭഗവാൻ ഉണ്ടാകുമ്പോൾ ആ കമ്മ്യൂണിസം പ്രാക്ടിക്കൽ ആകാൻ പറ്റുള്ളൂ. കമ്മ്യൂണിസത്തിന്റെ ഫലം അതിൽ നിന്ന് കിട്ടുന്നത്. അടുത്തത് എന്താണ്? അപൗരുഷം. എന്താ പൗരുഷം? ആ പൗരുഷം എന്ന് പറയുന്നത് വൈദിക വിജ്ഞാനം ഭഗവാൻ അരുള ചെയ്യപ്പെട്ടതായാൽ അതിന്റെ ഉറവിടം ആ പൗരുഷം എത്രേ. അതായത് വൈദിക ജ്ഞാനം ഒരു സാധാരണ വ്യക്തിയാൽ നൽകപ്പെട്ടതല്ല.
ഭൗതിക ജ്ഞാനം ഒരു സാധാരണ വ്യക്തിയാൽ നൽകപ്പെട്ടതല്ല. അത് കാരണം കൊണ്ട് അതിന് അപൗരുഷം എന്ന് പറയുന്നത്. കാരണം ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അപ്പൊ സാധാരണ വ്യക്തികളിൽ നിന്നല്ല. ഭഗവാൻ ആരാണ് വേദങ്ങൾ സൃഷ്ടിക്കപ്പെട്ടുള്ളത്? ഭഗവാൻ ആർക്കാണ് വേദങ്ങൾ കൊടുത്തിട്ടുള്ളത്? ബ്രഹ്മാവിന്, അല്ലെ? അതെന്താണ്? കറക്റ്റ് ആരാണ് ക്വാളിഫൈഡ് ആ വ്യക്തിക്കാണ് ഭഗവാൻ വേദങ്ങൾ കൊടുക്കുക. എല്ലാവർക്കും ആത്മീയ ജ്ഞാനം കൊടുക്കില്ല. അപ്പൊ നമ്മൾ പറയുമ്പോ 9 തലം തന്നെ നമുക്ക് മനസ്സിലായി, അല്ലെ? 9ാമത്തെ തലത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ആ പ്രേമ ബന്ധം ഭഗവാനായിട്ട് കിട്ടുള്ളൂ. അപ്പൊ അത്തരം നമ്മൾ ക്വാളിഫൈഡ് ആയിക്കൊണ്ടിരിക്കും. അതിന് നമുക്ക് എല്ലാവർക്കും ഭക്തിയൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളിങ്ങനെ പതുക്കെ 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 സ്റ്റെപ്പുകൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, വേറെ ഉണ്ടോ? ഇല്ല. ഓക്കെ, നമുക്കിന്ന് സമയം ഉണ്ടല്ലോ. ഒരു ശ്ലോകം കൊണ്ട് എടുത്താലോ? ഒരു ശ്ലോകം കൊണ്ട് എടുക്കാം നമുക്ക്. ഒരു ശ്ലോകം കൊണ്ട് എടുക്കുന്ന മന്ത്രം 3. ഈ മന്ത്രത്തിൽ മെയിനായിട്ട് പറയുന്നത് അസുരന്മാരെയും അതേപോലെ തന്നെ ദേവന്മാരെ എന്നുള്ള 2 കാറ്റഗറിയാണ് പറഞ്ഞത്. അസുരന്മാര്, ദേവന്മാര്. അപ്പൊ അതിൽ പറഞ്ഞത് അസുര നമാദേ ലോക അന്തേനെ തമസാവൃതാംസ്തേ പ്രത്യാഗിജതി ഏകേ ചാത്മ ഹനോജനാം. ആത്മഹന്താവ് ആരവനായാലും ആരൊരു അവനായാലും ആസുരവും അന്ധകാരവും അജ്ഞാനവും നിറഞ്ഞതായ ലോകങ്ങളിൽ എത്തിച്ചേർന്നേ മതിയാവും. അപ്പൊ ഇത് ആസുര്യമായിട്ടുള്ള ഗുണമുള്ള വ്യക്തികളെ പറ്റിയാണ് പറയുന്നത്. ആസുര്യമായിട്ടുള്ള ഗുണമുള്ളവർ എന്തായാലും എന്താണ്? അവര് അജ്ഞത നിറഞ്ഞത് അല്ലെങ്കിൽ നരകങ്ങള് ഈ ലോകത്തിലേക്ക് അവൻ എത്തിച്ചേരും എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ വ്യക്തിത്വവും ദൈവിക നിയമങ്ങളും. അപ്പൊ ഭഗവാന്റെ വ്യക്തിത്വം പൂർണ്ണവും അവന്റെ ഒരു സെക്കൻഡ് കേട്ടോ. ഒരു സെക്കൻഡ്. അപ്പൊ 3ാമത്തെ മന്ത്രത്തിന്റെ അർത്ഥം വരുന്നത്, അതിൽ പറഞ്ഞു വരുന്നത് എന്താ പറഞ്ഞത്? മനുഷ്യ ജീവിതത്തിന്റെ അർത്ഥം ഉത്തരവാദിത്വ ജീവിതം, പോകാൻ ഇറങ്ങാൻ അല്ലെങ്കിൽ ഒരേ നിൽക്കാനുള്ള സ്ഥലമാണ്. അപ്പൊ നമുക്കറിയാം, മനുഷ്യജന്മം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മുകളിലേക്ക് പോവാം, താഴത്തേക്കും പോവാം. അതിനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. അപ്പം നമ്മൾ പോകേണ്ടത് എന്താണ്? മുകളിലേക്കാണ് പോകേണ്ടത്. വളരെ സിമ്പിൾ. ഇപ്പൊ ഫോട്ടോ കാണിച്ചത് നമ്മള് മുകളിലേക്കും പോവാ, താഴത്തേക്കും പോരാ. നമുക്ക് അതിനുള്ള സ്വാതന്ത്ര്യം ഭഗവാൻ തന്നിട്ടുണ്ട്. മനുഷ്യജീവികളുടെ തരങ്ങൾ, സുരന്മാർ, ദൈവിക വ്യക്തികൾ ഈ ഉത്തരവാദിത്തത്തെ കുറിച്ചുള്ള ബോധമുള്ളതാണ്. ആത്മാവിൽ പ്രവർത്തിക്കുന്നവർ ആസുരന്മാർ, ഭൂതങ്ങൾ ഈ ഉത്തരവാദിത്തത്തിനെ അവഗണിക്കുന്നവർ അല്ലെങ്കിൽ അവയെ കുറിച്ച് വിവരമില്ലാത്തവർ. ഇത് നമ്മള് ദേവാസുര ഭാവങ്ങളിൽ പഠിച്ചിട്ടുള്ളതാണ്. അധ്യായം തന്നെയുണ്ട് ദേവാസുര ഭാവങ്ങൾ, അല്ലെ?
അപ്പൊ അത് തന്നെയാണ് ഈ മന്ത്രത്തിൽ പറഞ്ഞത്. രണ്ടു തരം വ്യക്തികളെ പറ്റി പ്രത്യേകിച്ച് വിവരിക്കുകയാണ്. അസുരന്മാരെയും ദൈവിക ഗുണമുള്ളവരെയും പറ്റി പറഞ്ഞു. എന്താണ് ദൈവിക ഗുണമുള്ളവരെ പ്രത്യേകത, അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുള്ളതാണ്. അതിന്റെ തന്നെ ഒരു സമ്മറിയാണ് ഈ 3-ാം മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ സുരന്മാര് ദൈവിക പ്രകൃതിയുള്ളവര്, അസുരന്മാര് അതായത് ദൈവിക പ്രകൃതിയെ അവഗണിക്കുന്നവർ അല്ലെങ്കിൽ വേദങ്ങളെ അവഗണിക്കുന്നവരെയാണ് അസുരന്മാരെന്ന് പറയുന്നത്. അത് വിവരമില്ലാത്തവരെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. മറ്റുള്ളവർ ബോധമുള്ളവരാണ്. എന്താ ചെയ്യണം, എന്ത് ചെയ്യേണ്ടതെന്ന് സുരന്മാർക്ക് അറിയാം, അല്ലെ ദൈവിക പ്രകൃതി ഉള്ളവർക്ക് അറിയാൻ പറ്റും. അസുരന്മാർക്ക് അത് അറിയാൻ കഴിയില്ല. പക്ഷെ മനുഷ്യ ജന്മത്തിലാണ് നമുക്ക് ദേവനായിട്ടും അസുരനായിട്ടും താഴാൻ പറ്റുക. നമുക്ക് അസുര ജന്മത്തിലേക്കും കടക്കാം, അല്ലെങ്കിൽ ദൈവിക ജന്മത്തിലേക്കും കടക്കാം, അല്ലെങ്കിൽ ദൈവിക ഗുണത്തിലേക്കും കടക്കാം, അല്ലെങ്കിൽ ആസുര ഗുണത്തിലേക്കും കടക്കാനുള്ള ഒരു ചോയ്സ് മനുഷ്യ ജന്മത്തിലുണ്ട്. അപ്പൊ ആ മനുഷ്യ ജന്മം നമ്മൾ ഉപയോഗപ്പെടുത്തണം. നമ്മൾ ശ്രമിക്കേണ്ടത് എപ്പോഴും നമ്മൾ മുന്നിലേക്ക് കടക്കാനാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് ഈ ശരീരം, നമുക്ക് എന്തിനാണ് ശരീരം നൽകിയിട്ടുള്ളത് അതെന്ന് പറഞ്ഞാൽ അതിനൊരു ഉദാഹരണം പറയാണ്. ഈ മനുഷ്യ ശരീരം എന്ന് പറഞ്ഞത് സമുദ്രം കടക്കാൻ രൂപകൽപ്പന ചെയ്ത ബോട്ടാണ്. ഞാൻ പറഞ്ഞു, കാർ ഉണ്ടെങ്കിലോ നമുക്ക് പുറത്ത് കടക്കാൻ പറ്റുള്ളൂ എന്ന് പോലെ ഈ മനുഷ്യ ശരീരം നമുക്ക് ലഭിച്ചാലോ ഈ സംസാര സാഗരം, ഈ ഭൗതിക പ്രപഞ്ചം നമുക്ക് കടക്കണമെങ്കിൽ നമുക്ക് ഈ മനുഷ്യ ശരീരത്തിലൂടെ നമുക്ക് കടക്കാൻ പറ്റും. അതിനൊരു ബോട്ട് പോലെ സങ്കല്പിച്ച് ആ സമുദ്രത്തിൽ കൂടെ ആ ബോട്ട് ചലിപ്പിച്ച് നമ്മൾ എന്താണ് അത് പിന്നെ നമ്മൾ കടക്കണം. അതിന് ആരെ സഹായം വേണം? വേദഗ്രന്ഥങ്ങളും ആചാര്യന്മാരും അല്ലെങ്കിൽ വിശുദ്ധമായ അധ്യാപികർ, അവരെന്താണ് വിദഗ്ധമായ തോണിക്കാർ. അപ്പൊ നമ്മള് ബോട്ടിൽ കയറി, നമ്മള് ശരീരം വെച്ച് ബോട്ടിൽ കയറി പിന്നെ എന്താണ് ചെയ്യുന്നത്? ആ ഭൗതിക പ്രപഞ്ചം, ആ സമുദ്രത്തിൽ കൂടെ നമ്മൾ യാത്ര ചെയ്ത് നമ്മൾ സമുദ്രത്തിൽ നിന്ന് കെടുക്കുന്നത്. അപ്പൊ സമുദ്രത്തിൽ കെടുക്കുമ്പോ അവിടെ ഒരു ബോട്ട് ഉണ്ട്. ആ ബോട്ടിൽ കയറിയിരുന്നു നമ്മൾ. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താണ്, അവിടെ തോണിക്കാരുണ്ട്. തോണിക്കാരാണ് ശരിക്കും എന്താണ് ആ ബോട്ടിനെ ചലിപ്പിക്കുന്നത്. അതിന് തോണിക്കാർ ആവശ്യമുണ്ട്. അത് കഴിഞ്ഞിട്ട് എന്താണ്, ഒരു കാറ്റ്, അനുകൂലമായിട്ടുള്ള ഒരു കാറ്റ് നമുക്ക് വേണം. എന്നാലേ നമുക്കിത് ചലിച്ച് നമ്മളെ കറക്റ്റ് അന്ന് കരയിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അതിനൊരു ഉദാഹരണമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് നമുക്ക് മനുഷ്യ ശരീരം ഇല്ലാതെ നമുക്ക് എന്താണ്, ഈ തോണി ഇല്ലാതെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. കാരണം സമുദ്രത്തിൽ വീണപ്പോൾ എന്തോ ഭാഗ്യത്തിന് നമുക്കൊരു തോണി കൊണ്ടും കിട്ടിയിട്ടുണ്ട്. അപ്പൊ തോണിയുണ്ട്, തോണിക്കാരനുണ്ട്, കാറ്റുണ്ട്. ഇതൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അപ്പൊ ശരീരം കിട്ടി എന്ന് പറഞ്ഞ് നമ്മള് ഈ ഭൗതിക സാഗരം കടക്കാനുള്ള ഒരു ബോട്ടായിട്ടാണ് സങ്കല്പിക്കേണ്ടത്. അതിനെ അവിടെ മെയിൻറ്റെയിൻ ചെയ്ത് അവിടെ ഇട്ട് കറക്കാനുള്ളതല്ല. രണ്ടാമത്തെ ആചാര്യന്മാരെ കിട്ടിക്കഴിഞ്ഞാൽ അവര് നമുക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കുക. അതാണ് വ്യക്തമായ തോണിക്കാര്. അവരെ ഡയറക്ഷനിലാണ് തോണി സഞ്ചരിക്കേണ്ടത്. അല്ലാണ്ട് തോണി വേറെ സൈഡിലും അവര് വേറെ സൈഡിലും സഞ്ചരിച്ചിട്ട് കാര്യമില്ല. അപ്പൊ നമ്മള് ആ തോണി സഞ്ചരിപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ ശരീരം സഞ്ചരിപ്പിക്കേണ്ടത് വേദഗ്രന്ഥങ്ങളെയും ആചാര്യന്മാരുടെയും നിർദ്ദേശങ്ങൾ അനുസരിച്ച് വേണം നമ്മുടെ തോണി അല്ലെങ്കിൽ നമ്മുടെ ശരീരം ചലിപ്പിക്കേണ്ടത്. പിന്നെന്താണ്, മനുഷ്യ ശരീരത്തിന്റെ സൗകര്യങ്ങൾ, അനുകൂലമായ കാറ്റ്, നമ്മുടെ ശരീരം അതിനു വേണ്ടി തയ്യാറെടുക്കാം. ഏതിനു വേണ്ടി? നമുക്ക് ആത്മീയതയിലേക്ക് കടക്കാൻ വേണ്ടി. അതാണ് അനുകൂലമായ കാറ്റ് കൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പൊ ഈ 4 കാര്യങ്ങൾ എന്ന് പറഞ്ഞ മനുഷ്യ ശരീരം, ഭൗതിക പ്രപഞ്ചം, വേദങ്ങൾ, ആചാര്യന്മാര്, മനുഷ്യ ശരീരത്തിന്റെ സൗകര്യം. നമുക്ക് എപ്പോഴും ഏത് ആത്മീയ കാര്യങ്ങൾ നേടുന്നതിന് വേണ്ടി കിട്ടുന്ന സൗകര്യങ്ങൾ മുഴുവനും നമ്മൾ ഉപയോഗിക്കണം. അല്ലാത്തത് നമ്മൾ വർജിക്കണം. എന്താണ് ഭക്തിയിലല്ലാത്ത വരാവുന്ന കാര്യങ്ങൾ മുഴുവനും നമ്മൾ വർജിക്കണം. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് ഉപയോഗിക്കണം. വേദഗ്രന്ഥങ്ങൾ, ആചാര്യന്മാർ, വിശുദ്ധമായ അധ്യാപകർ, വിദഗ്ധരായ തോണിക്കാർ. ഇതാണ് നമ്മളെ ഭക്തിയിലേക്ക് ഉയർത്തുന്ന 4 കാര്യം എന്ന് പറയുന്നത്. ഒന്ന് വേദങ്ങള്, ഒന്ന് ആചാര്യന്മാര്, വിശുദ്ധമായ അധ്യാപകര്, ഈ മൂന്നെണ്ണത്തിനാണ് വിദഗ്ധരായ തോണിക്കാർ എന്ന് പറയുന്നത്. വേദങ്ങൾ വേണം, ആചാര്യന്മാര് വേണം, പിന്നെ വിശുദ്ധരായ അധ്യാപകർ വേണം. ഇവരെയാണ് തോണിക്കാർ എന്ന് പറഞ്ഞത്. മനുഷ്യ ശരീരത്തിന്റെ സൗകര്യങ്ങൾ അനുകൂലമായ കാറ്റിനോട് അനുകൂലമായ കാറ്റിനെയാണ് പറയുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ആത്മീയതയിലേക്ക് കടക്കുമ്പോൾ നമുക്ക് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് സിമ്പിൾ ആയിട്ട് അറിയാം, സാധു, ശാസ്ത്ര, പിന്നെ എന്താണ് സാധു, ശാസ്ത്ര, ഗുരു, അല്ലെ? ഈ 3 കാര്യങ്ങളാണ് ഏറ്റവും ആവശ്യം. ശാസ്ത്രങ്ങൾ വേണം,
സാധു സംഘം വേണം, അതേപോലെ തന്നെ നെക്സ്റ്റ് ഗുരു വേണം. ഇത് തന്നെയാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ മനുഷ്യ ശരീരത്തിലെ സൗകര്യങ്ങൾ എന്ന് പറയുന്നത്, അനുകൂലമായ കാറ്റ് എന്ന് പറയുമ്പോൾ അത് ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് ചിന്തിച്ചാൽ അറിയാം അത് സാധു സംഘമായിട്ടും വരുന്നുണ്ട്. കാരണം എന്താണ്, സാധു സംഘത്തിൽ കൂടിയാണ് നമുക്ക് സൗകര്യങ്ങൾ വരുന്നത് അല്ലെ. നമുക്കൊരു ഗ്രൂപ്പ് വരുമ്പോൾ പല കാര്യങ്ങൾ ചോദിക്കുകയും മനസ്സിലാക്കുകയും അതിനനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കുകയും ചെയ്യാം. അപ്പൊ ഈ 3 കാര്യങ്ങൾ ഇൻഡയറക്റ്റ് ആയിട്ടാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത് മാത്രം. അടുത്ത ജന്മത്തിൽ നമ്മൾ എങ്ങോട്ട് പോകും? ദൈവവുമായുള്ള ബന്ധം തിരിച്ചറിയാൻ ആത്മാർത്ഥമായി ശ്രമിച്ചിട്ടും സ്വയം സാക്ഷാത്കാരത്തിന്റെ പാതയിൽ പ്രവേശിക്കുന്ന, എന്നാൽ ഈ പ്രക്രിയ പൂർത്തിയാക്കി ഒരു മനുഷ്യത്തിന് ഉത്തമ ഗുണത്തിൽ പ്രത്യക്ഷപ്പെടാൻ അവസരം നൽകുന്നു. അത് ഭഗവതിയിൽ പറഞ്ഞിട്ടുള്ള 2 ശ്ലോകങ്ങളാണ്. നമുക്കറിയാം 6-ാം അധ്യായത്തിൽ 41-43 അർജുനൻ ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ ഭക്തിയിലേക്ക് പരിശ്രമിച്ച വ്യക്തികൾ, ഇപ്പൊ എന്താണ് നമ്മൾ ഭക്തിയിലേക്ക് പരിശ്രമിക്കണം അല്ലെ. അപ്പൊ ഭക്തിയിലേക്ക് പരിശ്രമിക്കുന്ന വ്യക്തികൾ എവിടെങ്കിലും വെച്ച് അത് പൂർത്തീകരിക്കാൻ പറ്റില്ലെങ്കിൽ അവര് എവിടെയേ പോകും എന്നാണ് ചോദിക്കുന്നത്. അത് നമുക്ക് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ഒരു മനുഷ്യൻ തന്റെ കർത്തവ്യം നിർവഹിക്കുന്ന പരാജയപ്പെട്ടാൽ ആസുര ഗ്രഹങ്ങളിലേക്കുള്ള സംക്രമം, ബ്രഹ്മത്താൽ ബോധപ്പെട്ടതും ഭൗതിക ആസ്വാദനവും ബന്ധപ്പെട്ടിരിക്കുന്ന ലോകത്ത് ബദ്ധരാകാൻ ഒരു ശ്രമവും നടത്താത്തവർ, ആസുര്യമായിട്ടുള്ള ലോകം. അതായത് ഒന്ന് പറയുന്നത് ഇങ്ങനെ ആത്മീയമായിട്ട് ഉയർന്നു കഴിഞ്ഞാൽ, അതായത് നമ്മള് കുറെ ഉയർന്നിട്ട് നമ്മൾ വീണ് കഴിഞ്ഞാൽ അത് നമ്മൾ പഠിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ പറഞ്ഞ എന്താണ്, നമ്മള് ഒന്നില്ലെങ്കിൽ നമ്മൾ കുറച്ച് ഉയർന്നിട്ട് നമ്മൾ വീണു പോകും, അല്ലെങ്കിൽ വളരെയധികം ഉയർന്നിട്ട് നമ്മൾ വീണു പോകും. അപ്പൊ കുറച്ച് ഉയർന്ന് വീണു പോയി കഴിഞ്ഞാല് അവർക്ക് എന്താണ് പുണ്യഗ്രഹങ്ങളിലേക്ക് പോവുകയും വീണ്ടും അവര് താഴത്തിലേക്ക് വരികയും ചെയ്യും. രണ്ടാമത്തെ ഗ്രൂപ്പ് ആണെന്ന് വെച്ച് കഴിഞ്ഞാല് അവര് ഉന്നത ഗ്രഹങ്ങൾ ഉന്നത കുലജാതികളായിട്ടുള്ള ഗ്രഹങ്ങളിൽ ജനിക്കുകയും അതിനോട് ചെയ്യാൻ പറ്റുള്ള ചാൻസ് കൂടുതൽ കിട്ടുകയും അവർ അതിനനുസരിച്ച് വീണ്ടും മുകളിലേക്ക് ഉയർന്നു പോകാനുള്ള സാധ്യത ഉണ്ട്. രണ്ടുപേർക്കും സാധ്യത മാത്രമേ ഉള്ളൂ, അവർക്ക് കൺഫർമേഷൻ കൊടുക്കണില്ല. കാരണം ഈ ജന്മത്തിൽ തന്നെ അവര് വീണിട്ടുള്ളതാണ്. അപ്പൊ അടുത്ത ജന്മവും എന്ത് തന്നെയായി അതിനൊരു ചാൻസ് കൊടുത്തിരിക്കും. രണ്ടാമത്തതും നമ്മൾ സെക്കൻഡ് ചാൻസ് എന്ന് പറയുന്ന പോലെ ആ ചാൻസ് കൊടുത്തിട്ടും അവർക്ക് ചിലപ്പോൾ അപ്പോഴും വീഴ്ച വരാം. പക്ഷെ സാധാരണ രീതിയിൽ അവർ വിജയിക്കാനാണ് സാധ്യതയാണ്. അതാണ് ആത്മീയിലെ ഒരു പോയിന്റ് പറയുന്നത്. പിന്നെ അല്ല, നമ്മൾ ഇതൊന്നും ചെയ്യാത്ത വ്യക്തികളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് ആസുര്യമായിട്ടുള്ള ലോകത്തിലേക്ക് അവര് വീണുപോകും. കാരണം ഈ സെൻസ് അല്ലെ, കൂടുതൽ എൻജോയ്മെന്റ് എന്നുള്ള ലെവലിലേക്ക് പോകുമ്പോൾ ആസുര്യമായിട്ടുള്ള ലോകങ്ങളിലേക്ക് അവര് വീണുപോകും. ആത്മസംഭാവിത, ഈ സൗകര്യങ്ങളോടെ ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തെ പൂർണ്ണമായി ആത്മസാക്ഷാത്കാരത്തിന് വിനിയോഗിക്കുന്നില്ലെങ്കിൽ അവനെ ആത്മാവിന്റെ ഘാതകനായിട്ടാണ് കണക്കാക്കേണ്ടത്. അപ്പൊ നമ്മള് കാരണം ഇത്രയും നമുക്ക് നല്ല സൗകര്യം, മനുഷ്യ ജീവിതം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ഭഗവാനിലേക്ക് അടക്കാനുള്ള ഒരു അത്രയും നല്ലൊരു സൗകര്യം കിട്ടിയിട്ടും നമ്മൾ അത് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ, നമ്മൾ സാധാരണ രീതിയിൽ എന്ത് പറയുന്നത്, സാധാരണ മൃഗങ്ങളെ പോലെയാണ് ജീവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അവനെ ആത്മാവിന്റെ ഘാതകനായിട്ട് കണക്കാക്കണം. ആത്മാവിന്റെ കൊലയാളി നിരന്തരം കഷ്ടപ്പെടാനുള്ള അജ്ഞതീരുണ്ട മേഖലയിലേക്ക് പ്രവേശിക്കാൻ വിധിക്കപ്പെട്ടവനാണ് വാസു ഉപനിഷത്ത് വ്യക്തമായ വാക്കുകൾ മുന്നറിയിപ്പ് നൽകുന്നു. അപ്പൊ അതിന് പറഞ്ഞ ഇതിൽ പറയുന്നത് എന്താണ്, അങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അനവധി ചാൻസുകൾ കിട്ടിയിട്ടും നമ്മൾ അത് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ആ വ്യക്തി തീർച്ചയായിട്ടും എവിടേക്ക് പോകുന്ന പറയണത്, ഇരുണ്ട ലോകത്തിലേക്ക് അല്ലെങ്കിൽ ആസുര്യമായിട്ടുള്ള ലോകത്തിലേക്ക് എത്തിയിരിക്കും. അതാണ് ആത്മഹന്താവ് ആരവനായാലും ആസുരവും അന്ധവുമായ അജ്ഞാനവും നിറഞ്ഞതായ ലോകങ്ങളിൽ എത്തിച്ചേർന്നേ മതിയാവും. അവൻ അത്രയും നല്ല ചാൻസ് കിട്ടിയിട്ട് അവൻ അത് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അവൻ അഗാധമായ, അതായത് ഇരുണ്ടതായ ലോകങ്ങളിലേക്ക് അവൻ വിലംപതിക്കും. ആധുനിക ആത്മഘാതകർ വിശക്കുന്ന വയറിന്റെ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പൊ ആധുനിക ലോകത്തിലുള്ള വ്യക്തികളെ പറ്റി അല്ലെങ്കിൽ ശാസ്ത്രജ്ഞന്മാരെ അല്ലെങ്കിൽ കഴിവുള്ളവരെ ഏത് വകുപ്പാണെങ്കിലും അവര് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കുള്ള ആഗ്രഹങ്ങൾ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. വിശപ്പ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം കഴിഞ്ഞ കുറെ കാലം മുന്നത്തുള്ള ആഗ്രഹങ്ങളല്ല ഇപ്പോഴത്തെ കാലത്ത് അല്ലെ, ആഗ്രഹങ്ങൾ തന്നെ മാറിക്കൊണ്ടിരിക്കും. ഒട്ടനവധി ആഗ്രഹങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് പറഞ്ഞത്. അതിങ്ങനെ എത്ര ഡെവലപ്മെന്റ് എന്ന് പറയുമ്പോൾ സിമ്പിൾ ആയിട്ട് ആഗ്രഹങ്ങൾ കൂട്ടാന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ഒരു ക്ലാസ് കിട്ടിക്കഴിഞ്ഞാൽ ആ ക്ലാസ്സിന്റെ ഭംഗി, അടുത്തത് വേറെ ക്ലാസ്, അങ്ങനെ എന്ത് തന്നെയായാലും അതെന്താണ്, അത് വർദ്ധിപ്പിക്കുക മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രകൃതിയുടെ നിയമങ്ങൾ വളരെ ക്രൂരമാണ്. എന്നിരുന്നാലും ആത്മസാക്ഷാത്കാരത്തിന്റെ ആവശ്യകതയെ അദ്ദേഹം അപലപിക്കുകയും വയറ് നിറയ്ക്കാൻ കഠിനാധ്വാനം ചെയ്യാനുള്ള വ്യഗ്രത കാണുകയും ചെയ്തിട്ടും തൊഴിലില്ലായ്മ അദ്ദേഹത്തെ എപ്പോഴും ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ
ഇത് ഈ പോയിന്റ് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല്, കാരണം പ്രകൃതി നിയമങ്ങൾ വളരെ ക്രൂരകമാണ്. കാരണം പ്രകൃതിയിൽ നമ്മൾ പറയുന്നുണ്ട്, അത് നമ്മൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ശിക്ഷ നമുക്ക് ലഭിച്ചിരിക്കും. അതാണ് പ്രകൃതി എന്ന് പറഞ്ഞത്. അതിൽ ഭഗവാന് യാതൊരു റോളും ഇല്ല, ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം പ്രകൃതിക്കാണ് ഭഗവാൻ ആ കാര്യങ്ങളല്ലാതെ ഏൽപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. ആ നിയമങ്ങൾ അനുസരിച്ച് അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ നമ്മൾ ഇപ്പൊ വളരെ രീതിയിൽ ഭൗതിക ലോകത്തിനെ പറ്റി ഒരു ചെറിയൊരു കമ്പാരിസൺ ആണ് ഇതിൽ പറയുന്നത്. നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും നമ്മളെ പ്രശ്നങ്ങൾ മാറില്ല. നമ്മുടെ പ്രശ്നങ്ങൾ അപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട്. അതാണ് ഭൗതിക ലോകത്തിന്റെ പ്രോബ്ലം എന്ന് പറയുന്നത്. നമ്മൾ എന്തൊക്കെ ചെയ്താലും, കാരണം നമുക്ക് അത്രയധികം ആഗ്രഹങ്ങൾ കൂടിക്കൊണ്ടിരിക്കും, അപ്പൊ അത്രയധികം പ്രശ്നങ്ങളും കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ അതിനനുസരിച്ച് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. നമുക്ക് സന്തോഷം കിട്ടില്ല, പക്ഷെ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്, അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന പറയണത്. പിന്നെ ഈ സൗകര്യങ്ങളോടെ ഓക്കെ, ഇത് പറഞ്ഞ പോയിന്റ്സ് തന്നെ റിപ്പീറ്റ് ആയിട്ടുള്ള. പിന്നെ ഇതിന് പറയുന്നത്, അൾട്ടിമേറ്റ് പറയുന്നത് എന്താണ് ഈ മന്ത്രത്തിൽ പറയുന്നത്? കഴുതുകളെയും പന്നികളെയും നായ്ക്കളെയും പോലെ കഠിനമായി അധ്വാനം ചെയ്തിരിക്കാനാണ് നമുക്ക് ഈ മനുഷ്യ ജീവിതം നൽകിയിരുന്നെന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത്. ആ ചിന്തയാണ്, അങ്ങനെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ജീവിതം നൽകിയിരിക്കുന്നത്. ആത്മബോധത്തിൽ ജിജ്ഞാസില്ലാത്തവന് ജീവിത ലക്ഷ്യം അപൂർണമാണ്. ഇതൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അതിന് ഞാൻ ജസ്റ്റ് ജനറൽ ആയിട്ടൊന്ന് ഓടിച്ചു പോയത്. ഇപ്പൊ ഇതില് ഈ മന്ത്രത്തില് മെയിൻ ആയിട്ട് പറയുന്നത് സൂര്യനും അസുരനും, ദേവനും അല്ലെങ്കിൽ അസുരന്മാരും തമ്മിലുള്ള ആ വ്യത്യാസമാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ അസുരീയമായിട്ടുള്ള ചിന്താഗതിയാണ്, നമ്മളെ പ്രവൃത്തികളാണ് വരുന്നത് വെച്ച് കഴിഞ്ഞാല് നമ്മൾ തീർച്ചയായിട്ടും അജ്ഞാനവും അന്ധകാരവും നിറഞ്ഞ ആ ലോകത്തിൽ എത്തിച്ചേർന്നേ മതിയാവൂ. കൺഫേം ആണ്. നമ്മൾ അങ്ങനത്തെ പ്രവൃത്തിയിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ താഴത്തേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കും. അത് നമുക്കൊരു വാണിംഗ് തരുന്ന ഒരു മന്ത്രമാണത്. ഓക്കെ, ഹരേഷൻ 2 ചോദ്യം ഇതിൽ പറഞ്ഞിട്ടുള്ളൂ. സുരാസുര, അതാണ് ഇതിൽ മെയിൻ. പിന്നെ ആത്മ. ഓക്കെ, ആത്മാ എന്ന് പറയുമ്പോ എന്താണ് നമുക്കറിയാം അല്ലെ? ആത്മാവ്. സുരാസുര, സുരന്മാർ ദൈവിക വ്യക്തികൾ, അസുരന്മാർ ഭൂതങ്ങൾ. അതായത് വേറൊരു പറഞ്ഞു കഴിഞ്ഞാല് കഴിഞ്ഞ ആ ശ്ലോകത്തിന്റെ മന്ത്രത്തിന്റെ തന്നെ റിപ്പീറ്റേഷൻ, വികർമ്മം എന്നുള്ള രീതിയിൽ വരുമ്പോഴാണ് അത് ആസുര്യ ഗുണം എന്ന് വരുന്നത്. മറ്റത് സുരൻ എന്ന് പറയുമ്പോ കർമ്മം ചെയ്യുന്നവരെ സുരന്മാരും എന്നും വികർമ്മികളെ ആസുരന്മാരികളിൽ നിന്നും പറയാം നമുക്ക്. അവര് ഓട്ടോമാറ്റിക് ആയിട്ട് അവര് ചുമതല ബോധമുള്ളവരെ നമുക്ക് സുരന്മാരും, ചുമതല ബോധങ്ങൾ അവഗണിക്കുന്നവരെ ആസുരന്മാരും. ചുമതല ബോധം എന്ന് പറയുമ്പോൾ ഇവിടെ പറയുമ്പോ നമ്മള് വൈദികമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ അല്ലെ, അതിനനുസരിച്ച് ജീവിതം തയ്യാറ്. അപ്പൊ അത് കർമ്മമായിട്ട് വരും. മറ്റത് അതിന് നേരെ ഓപ്പോസിറ്റ് ചെയ്യുന്നവർ, ചുമതല ബോധങ്ങൾ അവഗണിക്കുന്ന വരുമ്പോ വികർമ്മികൾ എന്ന് പറയാം. അപ്പൊ വികർമ്മികൾക്ക് വരുന്ന പ്രോബ്ലം ആണ് ആ പറയുന്നത്. ഓക്കെ, നമുക്ക് നിർത്താം. ഇന്ന് ഇത് പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. ചെറിയ 2 മന്ത്രങ്ങളാ അതിൽ. ഒന്ന് നമ്മള് കർമ്മത്തെ പറ്റി പറഞ്ഞ്, ഇതില് അസുര 2 മന്ത്രങ്ങൾ. ഒന്ന് കഴിഞ്ഞതില് കർമ്മം, വികർമ്മം, പിന്നെ അകർമ്മം, അതാണ് കഴിഞ്ഞ മന്ത്രം. ഇതില് അസുരൻ, അതേപോലെ തന്നെ പിന്നെ ദേവൻ. ഇതില് ദേവനാസുരനും അതില് 3 കർമ്മങ്ങളും. ഇത് നമ്മൾ ഭഗവതിയിൽ പഠിച്ചിട്ടുള്ളതാണ് ശരിക്കും ഈ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട്. മന്ത്രം 1 ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ ഒന്നുകൂടെ പറയുക. അപൗരുഷേയം എന്ന് പറഞ്ഞത്
ഞാൻ പറഞ്ഞില്ലേ? വൈദിക ജ്ഞാനം ഒരു സാധാരണ വ്യക്തിയാൽ നഷ്ടപ്പെട്ടതല്ല, അതാണോ? അല്ല, വൈദ്യജ്ഞാനം ഭഗവാനിൽ നിന്ന് അരുളപ്പെട്ട് ചെയ്യുകയാൽ അതിന്റെ ഉറവിടം ആ പൗരുഷം എത്രേ. അതായത് വൈദ്യജ്ഞാനം ഒരു സാധാരണ വ്യക്തി നൽകപ്പെട്ടതല്ല, സാധാരണ വ്യക്തിയിൽ നിന്നല്ല വന്നിട്ടുള്ളത്, അത് തന്നിട്ടുള്ളത് ഭഗവാനിൽ നിന്ന്. അപ്പൊ ഭഗവാനെയാണ് ആ പൗരുഷം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് വേറെ എന്തെങ്കിലും ഉണ്ടോ ഇനി സംസാരിക്കാൻ, അല്ലെങ്കിൽ സംശയങ്ങളുണ്ടോ ഇതില്? 1, 2 2, 3 കഴിഞ്ഞല്ലേ നമ്മള്? രണ്ടാമത്തേതില് ഇത്രേ ഉള്ളൂ സമ്മറി. വികർമ്മം, അകർമ്മം, കർമ്മം രണ്ടാമത്തെ. മൂന്നാമത്തേത് അസുരന്മാർ, അതേപോലെ തന്നെ ദേവന്മാർ. അപ്പൊ ദേവന്മാർക്ക് ദേവന്മാരുടെ ലോകം, അസുരന്മാർക്ക് അസുരന്മാരുടെ ലോകം. അത് രണ്ടാമത്തെ ശ്ലോകമായിട്ട് കണക്റ്റഡ് ആണ്. പ്രഭുജി, ആത്മാന്ന് പറയുമ്പോൾ ഒന്നുകൂടെ ഒന്ന് പറയാമോ? അതൊന്ന് വ്യക്തമാക്കാമോ? ആത്മാവ് എന്ന് പറയുമ്പോ നമ്മള് പറഞ്ഞ ആത്മാവിനെ നമ്മൾ നിന്ദിക്കാൻ പാടില്ലല്ലോ. അത് തന്നെ വരുന്നത്. അത് ആത്മാന്ന് പറഞ്ഞ ആത്മാവ്, ആ ആത്മാവിനെയാണ് നമ്മള് ശ്രദ്ധിക്കേണ്ടത്. നമ്മളത് പറഞ്ഞില്ല, ആത്മാവിനെ നമ്മള് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മളത് പറഞ്ഞിട്ടുണ്ട്, ശരീരമാണ് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത്. ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല, ചെയ്യിപ്പിക്കുന്നില്ല. ശരീരമാണ് എല്ലാതും ചെയ്യിപ്പിക്കുന്നത്. പക്ഷെ ഈ ശരീരത്തിനെ നിയന്ത്രിക്കാനുള്ള കഴിവ് ആത്മാവിനുണ്ട്. അപ്പൊ തിരിച്ച് നടക്കണ എന്താണ്? ശരീരമാണ് ആത്മാവിനെ നിയന്ത്രിക്കുന്നത്. അപ്പൊ ആത്മാവിനെ രക്ഷിക്കേണ്ട ഡ്യൂട്ടി നമ്മളൊക്കെയാണുള്ളത്. അത് നമ്മൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. അതായത് ശരീരം ആത്മാവ് 2 പോയിന്റ് ആണല്ല. അപ്പൊ ശരീരം ആണ് എല്ലാത്തിൻ്റെയും കാരണം, ആത്മാവിന് കാരണമില്ല. കാറ്റ് ഗന്ധങ്ങൾ എന്ന പോലെയാണ് കൊണ്ടുപോകുന്നത് ആത്മാവ് നമ്മളെ ജീവിത സങ്കല്പങ്ങളെ കൊണ്ടുപോകുന്നത് മാത്രമേ ആത്മാവിന് ഡ്യൂട്ടി ഉള്ളൂ. അതിൽ വരുന്ന സ്മെല്ലിന് ആത്മാവിന് ഡ്യൂട്ടി ഇല്ല. അപ്പോ നമ്മള് ശ്രദ്ധിക്കണം. എന്തിലേക്ക്? നമ്മള് ദൈവിക ഗുണമുള്ള അല്ലെങ്കിൽ വികർമ്മ അകർമ്മം നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യേണ്ടത്. ആത്മാവിനെ പരിശുദ്ധിയിലെ കാറ്റ് എപ്പോഴും പരിശുദ്ധി ആക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കണം. ഇപ്പൊ നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് മൂന്നാമത്തെ വ്യക്തി പോലെ നമുക്ക് ഫീൽ ചെയ്താലും നമ്മൾ ആത്മാവാണ്. ആത്മാവിന്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങൾ ഏർപ്പെടാതെ ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് കൊണ്ടുവരാനാണ്. അതിന്റെ ചുറ്റുപാട് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. ചുറ്റുപാട് നമ്മളെ കൊണ്ട് പലതും ചെയ്യിപ്പിക്കുന്നതാണ്. മനസ്സിലായത്? മനസ്സിലായി. ഹരേ കൃഷ്ണ. ഇതിൽ നിന്ന് അപ്പുറം പോയിട്ട് എനിക്കൊരു ചോദ്യം ചോദിക്കാനുള്ളത്, ഭഗവത്ഗീത ഭാഗവതം തമ്മിലുള്ള വ്യത്യാസം. ഭഗവത്ഗീത ശ്രീമദ് ഭാഗവതം നമ്മളെ എന്താണ് പഠിപ്പിക്കുന്നത്? എന്താണ് അതിന്റെ തത്വം? നമ്മൾ എന്താണ് അത് പഠിപ്പിക്കുന്നത്? ഭഗവത്ഗീത ആൻഡ് ഭാഗവതം നമ്മളെ എന്താണ്, രണ്ടും തമ്മിലുള്ള വ്യത്യാസം, നമ്മളെ എന്താണ് പഠിപ്പിക്കുന്നത്? അതായത് ഹരേ കൃഷ്ണ, നമ്മള് ഭഗവത്ഗീത ഒരു ലൈഫ് മാനുവലാണ്. ഞാൻ ഒരു സെക്കൻഡ്. അതായത് ഭഗവത്ഗീത എന്ന് പറയുമ്പോൾ ശരിക്കും ഭഗവാന്റെ ഉപദേശങ്ങളാണ് ഭഗവത്ഗീത എന്ന് പറയുമ്പോൾ. ഭാഗവതം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ കഥകളാണ്, ലീലകളാണ്. ഒന്ന്. എനിക്ക് തോന്നുന്നു ഭഗവത്ഗീത നമ്മളെ എങ്ങനെ ജീവിക്കണം അല്ല പറയുന്ന ഭഗവാന്റെ ഉപദേശമാണ് ഒന്നാമത്തെ. രണ്ടാമത്തത് കഥകളാണ്. 2. ഇതില് ബ്രഹ്മസൂത്രങ്ങൾ എന്താണ് തത്വജ്ഞാനം അത് ഇതിൽ പറയുന്നുണ്ട്. ആ ജ്ഞാനത്തെ ബ്രഹ്മസൂത്രം, അതായത് തത്വജ്ഞാനം, വേദങ്ങളെ തന്നെ ഒരു സാരാംശമാണ് ശരിക്കും എന്താണ് ഭാഗവതം എന്ന്, അല്ലെങ്കിൽ പഞ്ചവേദം എന്ന് പറയും നമ്മൾ ഭാഗവതന്. അപ്പൊ വേദങ്ങളില് എന്താണ് ഭഗവാൻ എന്താണ് നമുക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ്. അത് കഴിഞ്ഞിട്ട് അത് നമുക്ക് മനസ്സിലാവേണ്ട ഭാഷയിൽ കഥയിലൂടെ പറയുന്നതാണ് ശരിക്കും ഭാഗവതം.
മനസ്സിലായില്ലേ? അതെല്ലാവർക്കും ഇപ്പൊ പല കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാവില്ല. അത് സാധാരണ രീതിയിൽ മനസ്സിലാക്കേണ്ട രീതിയിൽ ഭഗവാന്റെ കഥയിലൂടെ പറഞ്ഞു തരുന്നതാണ് ഭാഗവതം. അത് തന്നെ പറയണെന്ന് വെച്ചാൽ നമുക്കറിയാം, വ്യാസദേവൻ എല്ലാ പുരാണങ്ങളും വേദങ്ങളും രചിച്ചതിന് ശേഷം ആനന്ദം ലഭിക്കുന്നില്ല. ആ ആനന്ദം ലഭിക്കുന്നത് എവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനെ കീർത്തിക്കുന്നതിലൂടെ മാത്രമേ ആനന്ദം ലഭിക്കുമെന്ന് മനസ്സിലാക്കി അങ്ങനെ നാരദ മഹർഷിയുടെ ഉപദേശപ്രകാരമാണ് ഭാഗവതം രചിക്കുന്നത്. അപ്പോഴാണ് ആനന്ദം കിട്ടുന്നത്. മനസ്സിലായി? അപ്പൊ ആനന്ദത്തിന് വേണ്ടിയാണ് ഭാഗവതം ഉപയോഗിക്കുന്നത്. ചുരുക്കി പറഞ്ഞു, ആനന്ദം നമുക്ക് ഫീൽ ചെയ്യും. അതിലെ കഥകളും കാര്യങ്ങളും വായിക്കുമ്പോൾ, കാരണം ഭഗവാന്റെ ഓരോ കാര്യങ്ങളാണ് പറയുന്നത്. അത് തന്നെയാണ് അത് തന്നെയാണ് വേദങ്ങളിലും പറഞ്ഞിട്ടുള്ളത്. വേദങ്ങളിലെ ഭാഷ കുറച്ച് വ്യത്യാസമാണെന്ന് മാത്രമേ ഉള്ളൂ. അത് സാധാരണക്കാർക്ക് മനസ്സിലാവില്ല. പെട്ടെന്ന് അതിന്റെ തത്വങ്ങള് മനസ്സിലാവാത്ത രീതിയിൽ കാരണം കൊണ്ട് അത് സാധാരണക്കാർക്ക് എന്തിനും ലക്ഷ്യം എന്താണ്? ആനന്ദമാണ്. അതാണ് ഭാഗവതത്തിൽ പറഞ്ഞത്. ആനന്ദത്തിലേക്ക് നയിക്കുന്നതാണ് ഭാഗവതം. ഭഗവത്ഗീത ഭഗവാന്റെ ഉപദേശം. എന്തുപദേശം? എങ്ങനെ ജീവിക്കണം എന്നുള്ള ഉപദേശോ? എങ്ങനെ അല്ല, നമ്മുടെ നമ്മൾ ഭഗവത്ഗീതയിലെ 5 കാര്യമാണ് ചർച്ച ചെയ്യണം. നമ്മൾ പഠിച്ചിട്ടില്ലേ? 5 കാര്യം. എന്താണ് ഈ ലോകം? ഭഗവാനെ പറ്റുന്നൊന്നല്ല, എന്താണ് നമ്മൾ അറിഞ്ഞതും അറിയാത്തതായിട്ടുള്ള ഈ ഭൗതിക ലോകം എന്താണ് നമ്മൾ അറിയുന്നതാണ്. ഭൗതിക ലോകം അല്ലെങ്കിൽ ഭൗതിക ലോകം എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ എന്താണ് അതിന് നമ്മൾ പറയുന്നത്? പരമാത്മാവ്, ജീവാത്മാവ്, കാലം, കർമ്മം, അല്ലേ? ഈ 5 കാര്യത്തിന്റെ അപ്പുറത്ത് ഒന്നുമില്ല. അത് നമുക്ക് പറഞ്ഞു തരുന്നതാണ് ശരിക്കും. എന്താണ് നമ്മൾ ചിന്തിക്കാത്തതും ചിന്തിക്കുന്നതുമായിട്ടുള്ള, ചിന്തിക്കാൻ കഴിയുന്നതും ചിന്തിക്കാമായിട്ടുള്ള ഈ ലോകം എന്താണെന്ന് പറയുന്നതാണ്. അത് പറഞ്ഞു തരണം. അത് പല രീതിയിൽ പറഞ്ഞു തരുന്നെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതൊക്കെ നമ്മൾ അത് മനസ്സിലാക്കിയിട്ട് നമുക്ക് എന്ത് കാര്യം? അതാണ് അടുത്തത് പറഞ്ഞു തരുന്നത്. ഭാഗവത്തിൽ പറഞ്ഞു തരുന്നത് അൾട്ടിമേറ്റ് നമുക്ക് ആനന്ദമാണ് നമുക്ക് ആവശ്യമുള്ളത്. ഭഗവാന്റെ അംശമാണെന്ന് നമ്മൾ ആനന്ദത്തിലേക്ക് നമ്മൾ കടക്കേണ്ടതെന്ന് നമ്മൾ പറഞ്ഞു തരുന്നത്. അത് പ്രാക്ടിക്കലായിട്ട് ചെയ്യുന്നതാണ് ഭാഗവതം. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്ഷൻ മാത്രമേ ഉള്ളൂ. നമ്മൾ പറയാം, അവിടെ പോയി കഴിഞ്ഞാൽ ഇപ്പൊ പറയില്ലേ, ഇന്ന സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഇന്ന സാധനം കിട്ടും. അത് ഉപദേശം. നമ്മ അവിടെ ചെന്ന് നമുക്കത് കിട്ടി നമ്മൾ ഉപയോഗിക്കണം. അതാണ് ഭഗവത്ഗീത. ഭഗവത്ഗീത ഉപദേശം. അതിന് പറഞ്ഞ് നമുക്ക് ഒരു വ്യക്തി ഒരു ഉപദേശം അവിടെ ചെന്ന് അത് കിട്ടും, അത് അങ്ങനെ ചെയ്ത് ഇത് കിട്ടും എന്നൊക്കെ ഉപദേശം തരണം. ഇന്നത് പഠിച്ച് ഇന്ന ജോലി കിട്ടും എന്ന് പറയും നമ്മളോട്. അപ്പൊ നമ്മള് ജോലി പഠിച്ച് നമ്മളത് അനുഭവിക്കുകയാണ് ഭാഗവതം. ഞാൻ എന്താ ചോദിച്ചെന്ന് വെച്ചാല്, ഒരാൾ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, ഭഗവത്ഗീത എന്താണ് നമ്മളെ പഠിപ്പിക്കുന്നത്, അതിന്റെ ഉള്ളിലത്തെ എന്താണ്? അപ്പൊ അവര് ആൻസർ കൊടുത്തത് ഇതാണ്, നമ്മൾ എങ്ങനെ ജീവിക്കണം എന്നാണ് ഭഗവത്ഗീത പഠിപ്പിക്കുന്നത്. അപ്പൊ അത് കറക്റ്റ് ആൻസർ ആണ് അവർ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അതാണ് എങ്ങനെ ജീവിക്കണം എന്ന് പറയണെന്ന് വെച്ചാൽ നമുക്ക് ഉപദേശം തരുന്നത്. എങ്ങനെ ആ ഉപദേശം കിട്ടിക്കഴിഞ്ഞു, ഭഗവാന്റെ ഉപദേശം നമുക്ക് കിട്ടി, ആ ഉപദേശം പ്രാക്ടിക്കൽ ആക്കുമ്പോഴോ നമുക്ക് അതിന്റെ ഗുണം കിട്ടുന്നുണ്ട്. മനസ്സിലായില്ലേ? അല്ലാണ്ട് ഒരാളെ നമ്മൾ ഉപദേശിച്ചിട്ട് വല്ല കാര്യം ഉണ്ടോ? നമ്മളത് ചെയ്യണ്ടേ? പ്രാക്ടിക്കലാക്കണത് എങ്ങനെയാണ്? ഹരേ കൃഷ്ണ പ്രഭുജി, അതുകൊണ്ടല്ലേ അതില് നമുക്ക് ഒരു ഒറ്റ വാക്ക് പറഞ്ഞാൽ നമ്മുടെ കർമ്മം ചെയ്യുക അല്ലേ? അതല്ലേ അതിൽ ഉപദേശങ്ങൾ പല രീതിയിൽ ഉപദേശിക്കുന്നുണ്ട്. ഒറ്റയടിക്കുള്ള ഉപദേശങ്ങളില്ല. കർമ്മയോഗം ഉണ്ട്, ജ്ഞാനയോഗം ഉണ്ട്, ഭക്തിയോഗം ഉണ്ട്, ദാനയോഗം ഉണ്ട്. അങ്ങനെ പലതരം ഉപദേശങ്ങൾ തരുന്നുണ്ട്. ലക്ഷ്യമല്ലാതെ എന്താണ്? ആനന്ദമാണ്. പല വഴിയിൽ കൂടിയും എന്തിനു ഭഗവാന്റെ അടുത്തേക്ക് തന്നെ പോകാൻ പറയുന്നത് എന്തിനാണ്? നമുക്ക് വേറെ അടുത്തേക്ക് പോയിക്കോട്ടെ, ദേവന്മാരുടെ അടുത്തേക്ക് കൂടെ പോയിക്കോട്ടെ. ദേവന്മാരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരേണ്ടി വരും കുറച്ചാൾ കഴിഞ്ഞ് കഴിഞ്ഞാല്. പക്ഷെ ഭഗവാന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ പരമമായ ആനന്ദം ലഭിക്കും. ആ പരമമായ ആനന്ദം എന്താണെന്നാണ് ഭാഗവതം പറയുന്നത്. മനസ്സിലായി? അത് പ്രാക്ടിക്കലായിട്ട് അത് പറയുന്നത്. ശരിക്കും അത് അനുഭവിക്കുന്നത് ചൈതന്യ ചരിതാമൃതം എന്നാ പറയുന്നത്. ആ പ്രേമം എന്താണെന്ന് ഇത് നമ്മൾ പ്രാക്ടിക്കലായിട്ട് ഭഗവാനെ തുറന്നു വെക്കണാണ് ശരിക്കും ഭാഗവതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
എനിക്ക് മനസ്സിലായ പോലെയാണ് പറയട്ടെ. ഭാഗവതം നമ്മൾ മനനം ചെയ്ത് കണ്ടുപിടിച്ചെടുക്കേണ്ട സംഭവമാണ്. കുറെ വായിച്ച് മനസ്സിലാക്കി മനനം ഗ്രന്ഥമായിട്ട് ഭാഗവതം. ഭഗവത്ഗീത നേരിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കി തരുന്നത്. അങ്ങനെ എനിക്ക് അല്ല മനനം ചെയ്യേണ്ട ആവശ്യമില്ല. ഭാഗവതം എന്ന് പറഞ്ഞ കഥയാണ്. അത് വായിച്ചാൽ തന്നെ നമുക്ക് തന്നെ വായിച്ചാൽ മനസ്സിലാവുന്ന രീതിയിലാണ് ഭാഗവതം. ശരിക്കും അങ്ങനെ തന്നെയാണ് പറയുന്നത്. സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഭാഗവതം രചിച്ചിട്ടുള്ളത്. പുരാണങ്ങളല്ലാതും നമ്മള് ഗ്രന്ഥത്തിന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ ഗ്രന്ഥങ്ങളെ ജനറൽ ആയിട്ട് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് സ്മൃതി, ഒന്ന് ശ്രുതി. ശ്രുതിയാണ് എല്ലാ വേദങ്ങളെല്ലാതും ശ്രുതിയിൽ വരുന്നതാണ്. സ്മൃതിയാണ് പുരാണങ്ങൾ. അപ്പൊ ആദ്യത്തെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപദേശങ്ങൾ എന്ന് പറയുമ്പോ കേൾക്കണതാണല്ലോ ശ്രുതി എന്ന് പറയുന്നത്. ഭഗവാനിൽ നിന്ന് കേട്ട് പിന്നെ അത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് മാറ്റങ്ങൾ നമ്മൾ കഴിഞ്ഞതിൽ പഠിച്ചില്ല, അതിന് മാറ്റങ്ങൾ സംഭവിക്കില്ല. മനസ്സിലായില്ലേ? അത് ഫൈനലാണ്. പക്ഷെ മറ്റേന്ന് പറയുമ്പോൾ അത് മറ്റുള്ളവർക്ക്, സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവേണ്ട രീതിയിൽ പറയുന്നതാണ് പുരാണം. ആ തത്വങ്ങളെ ശരിക്കും വിശദീകരിക്കാനാണ് പുരാണങ്ങൾ. ആത്മീയമായിട്ടുള്ള ഉപനിഷത്തുകളൊക്കെ ശ്രുതിയിലാണ് വരുന്നത്. ഉപനിഷത്തുകളും വേദങ്ങളൊക്കെ ശ്രുതിയിലാണ് വരുന്നത്. അത് ഫൈനൽ, അതിൽ തെറ്റുകളൊന്നുമില്ല. അത് 100% പെർഫെക്റ്റ് ആണ്. അതിൽ ചോദ്യങ്ങളില്ല. ആ ചോദ്യങ്ങളില്ലാത്തതിനെ മനസ്സിലാവുന്ന രീതിയിൽ നമുക്ക് എഴുതി തന്നിട്ടുള്ളതാണ് പുരാണങ്ങൾ. അത് നമുക്ക് പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിൾ ആയിട്ട് അത് ഉപനിഷത്തിന്റെ ഒരു പാർട്ടാണ്. അപ്പൊ അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? നമുക്കിപ്പോ മനസ്സിലാവും, ഞാൻ ബ്രഹ്മമാണ് എന്ന് മാത്രല്ല, അതിൽ കുറെ ഇന്റേണൽ മീനിങ്സ് കുറെ ഉണ്ട്. അത് ശരിക്കും എക്സ്പ്ലെയിൻ ചെയ്യണതാണ് ശരിക്കും എന്താണ് പുരാണങ്ങൾ. അത് കഥയിൽ കൂടെ നമുക്ക് മനസ്സിലാക്കി തരാണ്. അതാണ് ഭാഗവതം. അങ്ങനെ തന്നെ ഏത് പുരാണങ്ങൾ എടുത്താലും അങ്ങനെ തന്നെയാണ്. ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടോ? ഹരേ കൃഷ്ണ. ശരി ഒക്കെ നിർത്തിക്കോട്ടെ ഞാൻ. ശരി. ഓക്കെ. വാഞ്ചകൽപരൂപേഭ്യ കൃപാസിന്ദാഭ്യ പതിനാം പാവനേഭ്യ വൈഷ്ണവേഭ്യ നമോ അനന്തകോടി വൈഷ്ണവഭക്തർക്ക് കൃപാദിക്ക് ഗുരുദേവ്. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ.